Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാഖയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്യുതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധ ഗോവിന്ദ് കി ജയ്, ശീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധ ഗോവിന്ദ് ടെമ്പിൾ ഈസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ 4ാമത്തെ അധ്യായമാണ് നോക്കുന്നത്. ഇപ്പോ എന്താ നമ്മൾ ഇന്നലെ കണ്ടത്? ആരംഭത്തിൽ തന്നെ ഹരേ കൃഷ്ണ. Hare Krishna Mataji. ഹരേ കൃഷ്ണ. ആരംഭത്തിൽ തന്നെ നമ്മള് ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ചാല് ഈ വിജ്ഞാനത്തെയും അതുപോലെ ആത്മസാക്ഷാത്കാരത്തെയും ഒക്കെ ഇല്ലാതാക്കുന്ന ഈ കാമം എന്നുള്ള ആ ശത്രുവിനെ നിർവീര്യമാക്കാം എന്ന് കണ്ടു അല്ലെ. കാമത്തിന്റെ ഇരിപ്പിടങ്ങള്, സ്ട്രാറ്റജിക് ലൊക്കേഷൻസ് ഏതാണ്? മർമ്മപ്രധാനമായ സ്ഥലത്താണ് അല്ലെ ശത്രു പതിയിരിക്കുക. അതാണ് ഏതൊക്കെയാണ്? മനസ്സ്, ബുദ്ധി, ഇന്ദ്രിയങ്ങള്. ഇവയിലൂടെയാണ് അല്ലെ കാമം ഇങ്ങനെ പടർന്നു വളരണത്. അങ്ങനെ ബുദ്ധിയെ അത് ജ്ഞാനത്തെ ഒക്കെ അത് ആവരണം ചെയ്ത് അല്ലെ നമ്മളുടെ ഉള്ളിലൊക്കെയുള്ള ആ ദൈവികത, ആ ഈശ്വര പ്രേമം ഉണ്ടല്ലോ, ആ കൃഷ്ണപ്രേമം, അതിനെ അതൊരു വികല രൂപത്തിലേക്കാക്കും. പ്രതിബിംബമായിട്ടുള്ള ആ കാമമാക്കി മാറ്റാണ് ചെയ്യണേ നമ്മുടെ ആ കൃഷ്ണപ്രേമത്തിനെ. അതുകൊണ്ട് നമ്മൾ എല്ലാവരും ആ നമ്മുടെ നിത്യശത്രുവായിട്ടുള്ള ആ കാമത്തിനെ തുരത്തണം എന്ന് നമ്മൾക്ക് ഭഗവാൻ പറഞ്ഞു തന്നു. അപ്പോ അതീന്ദ്രിയ ജ്ഞാനം അല്ലെ, ആ ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം ആർജിച്ച് ബുദ്ധിയെ പ്രബലമാക്കണം. എന്നിട്ട് വേണം ഈ കാമം എന്ന ശത്രുവിനെ ജയിക്കാൻ എന്ന് പറഞ്ഞു തന്നു. അപ്പോ അതീന്ദ്രിയ ജ്ഞാനം എന്താണ്? അതാണ് 4ാം അധ്യായത്തിലൂടെ നമ്മൾ നോക്കുന്നത്. ജ്ഞാനകർമ്മ സന്യാസ യോഗം എന്നാണ്. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം അതെങ്ങനെ നേടാം എന്ന് ഈ അധ്യായത്തിലൂടെ ഭഗവാൻ പറഞ്ഞു തരാണ്. നമുക്ക് അതാണ് അറിയേണ്ടത് അല്ലെ. പോകാം നമുക്ക് 4ാം അധ്യായത്തിലേക്ക്. ഹരേ കൃഷ്ണ. 1ാമത്തെ അധ്യായം ഭഗവാൻ തന്നെയാണ് പറയണത്. ശ്രീ ഭഗവാൻ ഉവാച ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനുരീക്ഷ്വാഗവേ അബ്രവീത്. ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു, സനാതനമായ ഈ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യവംശപിതാവായ മനുവിനും മനു ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു. അപ്പൊ പണ്ട്, ഒരുപാട് പണ്ട്, 12,04,00,000 വർഷം മുമ്പ് ഭഗവാൻ ഇതേ സെയിം ജ്ഞാനം, ഈ സിലബസിലൊന്നും ഒരു മാറ്റം ഇല്ല. ഭഗവത്ഗീത ആ ജ്ഞാനം ഉണ്ടല്ലോ,
അത് ഭഗവാൻ പണ്ട് ഈ യോഗത്തിന് സൂര്യദേവനായ വിവസ്വാൻ, അപ്പോ സൂര്യൻ 12 ആദിത്യന്മാരുണ്ട്. നമുക്കറിയാം സൂര്യൻ എന്നുള്ളത് ഒരു പോസ്റ്റാണ്, പ്രധാനമന്ത്രി അതൊരു പോസ്റ്റാണ്. അവിടെ മാറി മാറി ആളുകൾ വരും അല്ലേ. അതുപോലെ പൂഷാവ്, തൊഷ്ടാവ്, പർജന്യ, മിത്ര, അര്യമ, ധാത, വരുണ, അംശ, ഭുഗ, ഇന്ദ്ര, വിഷ്ണു, വിവസ്വാൻ, അങ്ങനെ 12 ആദിത്യന്മാരാണ് ഉള്ളത്. അപ്പൊ അതില് ഓരോ ടെന്യൂർ കഴിയുമ്പോൾ ഓരോരോ ആദിത്യന്മാര് മാറി മാറി വരും സൂര്യൻ എന്നുള്ള പോസ്റ്റില്. അപ്പോ ഈ 12,04,00,000 വർഷം മുമ്പ് അന്നത്തെ സൂര്യദേവനായിട്ടുള്ള ആ വിവസ്വാന് ഭഗവാൻ ഭഗവത്ഗീതാജ്ഞാനം ഉപദേശിച്ചു. വിവസ്വാൻ അതെന്ത് ചെയ്തു? മനുഷ്യ വംശപിതാവായിട്ടുള്ള മനുവിന് ഉപദേശിച്ചു. മനു സ്വന്തം പുത്രനായിട്ടുള്ള ഇക്ഷ്വാകുവിന് അത് ഉപദേശിച്ചു കൊടുത്തു. അതാണ് ഇവിടെ ചരിത്രമാണ് പറയണത്, ഭഗവത്ഗീതയുടെ ചരിത്രം. ഇന്നോ ഇന്നലെയോ ഒന്നുമല്ല ഈ ജ്ഞാനം ഇവിടെ ഉള്ളത് എന്ന് ഭഗവാൻ പറയാണ്. ഭഗവാൻ തന്റെ ശിഷ്യനായ വിവസ്വാന് ഗീത ഉപദേശിച്ചത് മനു ജനിക്കുന്നതിന് മുമ്പാണെന്ന് കരുതുന്ന പക്ഷം ആ സംഭവം കുറഞ്ഞത് 12,04,00,000 വർഷങ്ങൾക്ക് മുമ്പ് നടന്നിരിക്കണം. അങ്ങനെ ഭഗവത്ഗീത മനുഷ്യലോകത്തിൽ 2 ദശലക്ഷം വർഷങ്ങളായി നിലനിന്നു പോരുന്നു. 5000 വർഷങ്ങൾക്ക് മുൻപ് ഭഗവാൻ അത് വീണ്ടും അർജുനന് ഉപദേശിച്ചു. അപ്പൊ നമ്മളിപ്പോ പഠിക്കണ ഭഗവത്ഗീത അല്ലെ, അത് 5000 വർഷം മുമ്പ് അർജുനന് പറഞ്ഞു കൊടുത്ത പോലെ ആ കൃഷ്ണ അർജുന സംവാദം നടക്കുന്ന പോലെയാണ് നമ്മളിപ്പോ ഇവിടെ ഇത് പഠിക്കുന്നത്. അതാണ് ഇവിടെ ഭഗവാൻ പറയണത്. ഹരേ കൃഷ്ണ. 2ാമത്തെ ശ്ലോകം പറയാണ് ഭഗവാൻ തുടർന്ന്, ഏവം പരമ്പരാപ്രാപ്തം ഇമം രാജർഷയോ വിദു സകാലേനേഹ മഹതാ യോഗോ നഷ്ടഃ പരം തപാ. അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും ഇത് നഷ്ടപ്രായമാവുകയും ചെയ്തു. പറയാണ് കാലാന്തരത്തില് ഈ ജ്ഞാനം ഉണ്ടല്ലോ, ഈ അറിവ് തെറ്റിദ്ധരിക്കപ്പെട്ടു. ഇപ്പോ കർമ്മയോഗ സിദ്ധാന്തം അത് ക്രമേണ നഷ്ടപ്പെട്ടു. അതിനെ കാരണത്താല് അല്ലെ, കർമ്മം ചെയ്യാനുള്ള വഴികള് അല്ലെ എല്ലാം പറഞ്ഞു കൊടുത്തു. കർമ്മയോഗം, ജ്ഞാനയോഗം, ഭക്തിയോഗം, അഷ്ടാംഗയോഗം എല്ലാം ഭഗവാൻ പറഞ്ഞു കൊടുത്തിരുന്നു അന്നും. ഇപ്പോ ഭക്തരൊരിക്കലും ദുഃഖിക്കരുത്, അത് ഭഗവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ടവനാവണം നമ്മള്. അങ്ങനെയുള്ളവര് ആണ് ഈ ജ്ഞാനത്തിനൊക്കെ അർഹരാവുക. ഈ ജ്ഞാന സമ്പാദനത്തിന് അർഹതയും വേണമല്ലേ. എല്ലാവർക്കും ഒന്നും ഈ ജ്ഞാനം സമ്പാദിക്കാൻ സാധിക്കില്ല. ഇപ്പൊ എത്രയോ പേരല്ലേ ഈ ഭഗവത്ഗീത ക്ലാസ്സിന് രജിസ്റ്റർ ചെയ്യണു, അവർക്കൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റണില്ല അല്ലെ. അതിനും വേണം ഒരു ഭഗവാന്റെ കൃപ തന്നെ. അങ്ങനെയുള്ളവർക്ക് ഇത് മനസ്സിലാക്കാനും സാധിക്കുള്ളൂ. അതാണ് ഇവിടെ ഭഗവത്ഗീത മനുഷ്യവർഗത്തിന് തന്നെ മഹത്തായ ഒരു വരദാനമാണ് എന്നുള്ളത് സർവസമ്മതമായ ഒരു കാര്യമാണ്. ഭൗതികവാദികളായ ഒട്ടേറെ പണ്ഡിതന്മാർ ഭഗവത്ഗീതയ്ക്ക് വിവിധ വ്യാഖ്യാനങ്ങൾ ചമച്ചിട്ടുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാന്റെ സർവോത്തമ വ്യക്തിത്വത്തെ അംഗീകരിച്ചു കൊടുക്കുന്നവ ആ കൂട്ടത്തിൽ നന്നേ ചുരുങ്ങും. ഇപ്പോ ഭഗവാനെ ഒരു നല്ല ഉറച്ച ഒരു പരമ ഭക്തന് അല്ലെ, ഒരു ഭക്തോത്തമനായ ഒരാൾക്ക്, കൃഷ്ണഭക്തന് മാത്രമാണ് ഈ ഭഗവത്ഗീതയ്ക്കൊക്കെ വ്യാഖ്യാനം എഴുതാൻ പറ്റുള്ളൂ. അപ്പോഴാണ് ഭഗവാൻ എന്താണോ ഉദ്ദേശിച്ചത് അത് അതേ രൂപത്തില് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കുള്ളൂ അല്ലെ. അല്ലാതെ ഈ ഭൗതികവാദികളായിട്ട് അല്ലെ ഭഗവാൻ യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിച്ചു എന്നൊക്കെ കാണിക്കുന്ന രീതിയിലുള്ള ആ വ്യാഖ്യാനങ്ങളൊക്കെ വായിച്ചു കഴിഞ്ഞാല് അത് നമ്മളുടെ ബുദ്ധിയെ അമ്പരപ്പിക്കണതായി മാറും അല്ലെ. ശരിയായിട്ട് നമുക്ക് അതിലെ ജ്ഞാനം ഗ്രഹിക്കാനും സാധ്യമാവാണ്ട് വരും. അപ്പോ അംഗീകരിച്ചു കൊടുക്കുന്ന വാക്കൂട്ടത്തിൽ നന്നേ ചുരുങ്ങും. എങ്കിലും കൃഷ്ണന്റെ വചനങ്ങളിൽ നിന്ന് അവരെല്ലാം മുതലെടുക്കുന്നുണ്ട് താനും. ആസുര സ്വഭാവമാണിത്. അപ്പോ ഭഗവാനെ വെച്ചിട്ട് അല്ലെ, ഭഗവാന്റെ വചനങ്ങൾ വെച്ചിട്ട് ഭഗവത്ഗീത പലതരത്തിലൊക്കെ അവരുടേതായ രീതിയിലൊക്കെ വ്യാഖ്യാനിച്ചിട്ട് അങ്ങനെ അവര് പേരും ഒക്കെ നേടുന്നുണ്ട് അല്ലെ, പേരൊക്കെ അവർക്ക് ഉണ്ടാവുന്നുണ്ട്. അതാ ഇവിടെ പറയണത്. അപ്പൊ അർജുനനിലൂടെ ഇത് വീണ്ടും ഉദ്ധരിക്കപ്പെടുകയാണ് എന്ന് പറയാണ്. സ ഏവായം മയാ തേദ്യ യോഗ പ്രോക്ത പുരാതന ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഹേതദുത്തമം. നീ എന്റെ ഭക്തനും മിത്രവുമായതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്കു കഴിവുണ്ട്.
പറയാണ്. ഇപ്പൊ അർജുനൻ ഭഗവാന്റെ ഭക്തനാണ് അല്ലെ, മിത്രമാണ്, മാത്രമല്ല ശിഷ്യനാണ്. നമുക്കറിയാം അല്ലെ, 2-ാം അധ്യായത്തിൽ നമ്മൾ കണ്ടു ശിഷ്യത്വം സ്വീകരിച്ചത്. അങ്ങനെ മിത്രവുമാണ്, ഭക്തനാണ്, ശിഷ്യനാണ്. അതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതനമായിട്ടുള്ള ശാസ്ത്രം വിവരിച്ചു കൊടുക്കുന്നത് അർജുനന്. അതുകൊണ്ട് അതീന്ദ്രിയമായ ജ്ഞാനമാണ്, ഗുപ്തജ്ഞാനമാണ്, കോൺഫിഡൻഷ്യൽ ആണ്. അങ്ങനെയുള്ള ഈ ജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട് എന്ന് പറയാണ്. ഈ അറിവുണ്ടല്ലോ, ഇത് അറിയാൻ ആഗ്രഹമുള്ളവർക്ക് മാത്രമാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. അതീവ രഹസ്യമാണിത്. അപ്പോൾ യോഗ്യരായവർക്ക് ഇത് ഗ്രഹിക്കാനും അതുകൊണ്ട് പ്രയോജനം നേടാനും ഒക്കെ സാധിക്കുള്ളൂ. അപ്പോൾ കൃഷ്ണനെ പരമപുരുഷനായ ഭഗവാനായിട്ടാണ് അർജുനൻ കാണുന്നത്. ഈ വൈജ്ഞാനിക ഗ്രന്ഥത്തിന്, ഗീതയ്ക്ക് അസംഖ്യം പതിപ്പുകൾ വേറെയുമുണ്ട്. ചിലത് ഭക്തന്മാരാൽ രചിച്ച വ്യാഖ്യാനങ്ങൾ ഉൾക്കൊള്ളുന്നു, മറ്റു ചിലത് അസുര നിർമ്മിതങ്ങളായവയും. ഭക്തന്മാരുടെ വ്യാഖ്യാനം സത്യം വെളിവാക്കുന്നു, അസുരന്മാരുടേത് നിഷ്പ്രയോജനങ്ങളാണ്. അപ്പൊ ഭഗവത്ഗീതയ്ക്ക് ആയിരക്കണക്കിന് വ്യാഖ്യാനങ്ങൾ എഴുതിയിട്ടുണ്ട് പലരും. അപ്പൊ അതില് ഭൗതികവാദികൾ എഴുതിയതൊന്നും അതൊക്കെ നിഷ്പ്രയോജനങ്ങളാ. അത് നമ്മളെ ആത്മീയ പാതയിൽ മുന്നേറാനൊന്നും ഒട്ടും സഹായിക്കണതല്ല. ഭക്തന്മാരാല് വ്യാഖ്യാനിക്കപ്പെട്ടതാണ് നമ്മൾ പഠിക്കേണ്ടത്. ശ്വാസം മുട്ടത്രയും സാധനങ്ങൾ അതിനകത്ത് മേച്ച അലമാരി, ആ അലമാരി ഒരു സാധനം ഉണ്ടായിരുന്നല്ലോ. ഹരേ കൃഷ്ണ. പുനർജന്മത്തെ കുറിച്ച് വ്യക്തമാക്കി തരുന്ന ശ്ലോകമാണ് 4-ാമത്തെ ശ്ലോകം. അർജുന ഉവാച അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വത കഥമേതദ്വിജാനീയാം ത്വമാദൗ പ്രോക്തവാനിതി. പറയാണ് അർജുനൻ, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ സാധനം. ജൂലി മാതാജി മ്യൂട്ട് ചെയ്യൂ. സോറി. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. അപ്പോ അർജുനൻ പറയാണ്, ഈ വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് ഇദ്ദേഹത്തിന് ഉപദേശം നൽകി എന്ന് പറയുന്നത് ഞാനിങ്ങനെ മനസ്സിലാക്കും? അത് ശരിക്കും ന്യായമായിട്ടുള്ള ഒരു ചോദ്യമാണ് അല്ലെ. 12,04,00,000 വർഷം മുമ്പ് ജനിച്ച ആ വിവസ്വാന് പറഞ്ഞു കൊടുത്തു എന്ന് പറയണത് എങ്ങനെയാ? ഞാൻ എങ്ങനെയാ മനസ്സിലാക്കേണ്ടത്? കാരണം അർജുനനും കൃഷ്ണനും ഏതാണ്ട് ഒരേ സമപ്രായക്കാര് തന്നെയാ. അപ്പോ ഭഗവാൻ ഇത്ര മുമ്പ് പറഞ്ഞു കൊടുത്തു എന്നുള്ളത് അങ്ങ് വിശ്വസിക്കാനാവണില്ല. കൃഷ്ണന്റെ പരമാധികാരം ഏവരും അംഗീകരിക്കുന്നതാകയാൽ അദ്ദേഹം തന്നെ അത് സ്വയം വെളിവാക്കണം എന്നതായിരുന്നു അർജുനന്റെ ഉദ്ദേശം. തങ്ങൾക്കും അനുയായികൾക്കും മാത്രം ഗ്രഹിക്കാവുന്ന വിധത്തിൽ കൃഷ്ണനെ വികലമാക്കി കാട്ടാനുള്ള അസുരന്മാരുടെ ശ്രമം ഫലിച്ചുകൂടാ. അപ്പോ ഭഗവാൻ പരമോന്നത വ്യക്തിത്വമാണ് അല്ലെ ഭഗവാന്റേത്. തന്റെ സർവേശ്വരത്വം അത് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അർജുനൻ ഈ സംശയം ചോദിക്കുമ്പോഴേ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതാണ് അടുത്ത 5-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കാണുന്നത്. ശ്രീ ഭഗവാൻ ഉവാച ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദ പരം തപ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശത്രുക്കളെ കീഴടക്കുന്നവനെ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്ക് അതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കത് സാധ്യമല്ല പറയാണ്. അപ്പൊ അർജുനന്റെ സംശയം അല്ലെ, നമ്മൾ രണ്ടുപേരും സമകാലീനരാണ്, പിന്നെ എങ്ങനെയാണ് അങ്ങ് ഇത്രയും വർഷം മുമ്പുള്ള വിവസ്വാന് പറഞ്ഞു കൊടുത്തത് എന്നാണ് സംശയം. അപ്പൊ അതിന് ഭഗവാൻ പറയാണ്, പരന്തപ എന്ന് പറഞ്ഞ, പരംതപൻ എന്ന് പറഞ്ഞ ശത്രുക്കളെ കീഴടക്കുന്നവൻ എന്നാ. പറയാണ് അർജുന, എനിക്കും നിനക്കും ഒക്കെ ഉണ്ടല്ലോ എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, എനിക്ക് അതൊക്കെ ഓർക്കാൻ കഴിയും. നിനക്കത് ഓർക്കാൻ സാധിക്കില്ല അല്ലെ. മനുഷ്യരുടെ ആ പരിമിതികളാണ് അവിടെ കാണിക്കുന്നത്. ഭക്തനാണെങ്കിലും ചിലപ്പോൾ അർജുനൻ കൃഷ്ണന്റെ യഥാർത്ഥ സ്വഭാവം വിസ്മരിച്ചു പോകുന്നു. ഭഗവാന്റെ ഭക്തൻ തന്നെയാണ് അർജുനൻ. ചിലപ്പോ എപ്പോഴെങ്കിലും ഒക്കെ ഭഗവാൻ വെറും സുഹൃത്ത് എന്നുള്ള ഭാവനയിൽ വരും. പക്ഷെ ഒരു ഭക്തന് ദൈവാനുഗ്രഹത്താൽ ഭഗവാന്റെ ആ അച്യുത ഭാവം ക്ഷണേന ഗ്രാഹ്യമാകും, പെട്ടെന്ന് തന്നെ അത് മനസ്സിലാവും ചെയ്യും.
അഭക്തനോ അസുരനോ ആ അതീന്ദ്രിയ ഭാവം മനസ്സിലാവുകയില്ല. ഭക്തനറിയാം അല്ലെ ഭഗവാന്റെ ആ സർവജ്ഞത്വം, ആ സർവേശ്വരത്വം ക്ഷണിക നേരം മറന്നുപോയാലും പിന്നീട് അത് ഗ്രാഹ്യമാവും എന്നാണ്. ഒരു നടൻ ബോധപൂർവം ഒരു വേഷം സ്വീകരിക്കുന്നത് പോലെ ഭഗവാൻ ഈ പ്രപഞ്ച നാടകത്തില് ഒരു വേഷം എടുത്തു വരികയാണ്. അതാ ഇവിടെ പറയണത്. അജോബി സന്യവ്യയാത്മാ ഭൂതാനാം ഈശ്വരോബി സൻ പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവാമ്യാത്മമായയാ. എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുകയുമില്ല, ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. ഭഗവാൻ പറയാണ്, ഭഗവാന്റെ ശരീരത്തിനുണ്ടല്ലോ അതീന്ദ്രിയ ശരീരമാണേ, അതിന് നാശം ഒരിക്കലും ഉണ്ടാവില്ല. എല്ലാ ജീവജാലങ്ങളുടെയും അധിപതി ആരാണ്? ഭഗവാനാണ്. എന്നാലും യുഗം തോറും ഭഗവാൻ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തില് അവതരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറയാണ്. തന്റെ ജന്മത്തിലുള്ള പ്രത്യേകത ഭഗവാൻ വിവരിക്കുകയാണ് ഇവിടെ ചെയ്യണത്. സൂര്യൻ ഉദിക്കുകയും നമ്മുടെ കൺമുമ്പിലൂടെ നീങ്ങി ഒടുവിൽ അസ്തമിക്കുകയും ചെയ്യുന്നതു പോലെയാണ് അദ്ദേഹത്തിന്റെ ആവിർഭാവ തിരോഭാവങ്ങൾ. പോണില്ല, സൂര്യൻ എവിടെയും ഇല്ലാണ്ടാവണില്ല അല്ലെ. നമ്മുടെ പ്രത്യക്ഷത്തിൽ നമ്മൾക്ക് പ്രത്യക്ഷനാവണു, പിന്നെ മറയണു, നമ്മുടെ കൺമുമ്പിൽ നിന്ന് മറയണു. അതുപോലെയാണ് ഭഗവാന്റെ ആവിർഭാവ തിരോഭാവങ്ങൾ നമ്മൾ കണക്കാക്കേണ്ടത്. സൂര്യൻ ദൃഷ്ടിയിൽ നിന്ന് മറയുമ്പോൾ അസ്തമിച്ചുവെന്നും കൺമുന്നിൽ നിൽക്കുമ്പോൾ ചക്രവാളത്തിൽ ഉണ്ടെന്നും നമുക്ക് തോന്നുന്നു. വാസ്തവത്തിൽ സൂര്യൻ സ്വസ്ഥാനത്ത് തന്നെ എപ്പോഴും ഉണ്ട് അല്ലെ. അതുപോലെയാണ് ഭഗവാനും. കാഴ്ചയിൽ സാധാരണ മനുഷ്യനെ പോലെ ഇരുന്നാലും കഴിഞ്ഞുപോയ അസംഖ്യം ജന്മങ്ങളിലെ സംഭവങ്ങള് അദ്ദേഹത്തിന് ഓർമ്മിക്കാൻ കഴിയും. നമ്മൾ സാധാരണ മനുഷ്യനോ മണിക്കൂറുകൾക്ക് മുമ്പ് നമ്മൾ എന്താ ചെയ്തതെന്ന് പോലും നമുക്ക് സാധിക്കില്ല അല്ലെ. അപ്പോ സ്വന്തം രൂപത്തില് താൻ അവതരിക്കുന്നുണ്ട് എന്ന് ഭഗവാൻ പ്രസ്താവിക്കുകയാണ്. സാധാരണ ജീവാത്മാക്കളെ പോലെ ഭഗവാൻ ഒരു ശരീരം വിട്ട് മറ്റൊന്നിലേക്ക് മാറുകയല്ല അല്ലെ. ബദ്ധജീവാത്മാക്കൾ അങ്ങനെയാണ്, ഒരു ശരീരം വിട്ട് മറ്റൊരു ശരീരം എടുക്കണു അല്ലെ. അപ്പോ ഭഗവാൻ അങ്ങനെയല്ല, അന്തരംഗ ശക്തി കൊണ്ടാണ് ഭഗവാൻ തൻ്റെതായ ആദിമ സ്വരൂപത്തിൽ എങ്ങനെ അവതരിക്കുന്നത്. ഒരു സിനിമാ സംവിധായകൻ പല നടീനടന്മാരും ഉണ്ട് അല്ലെ. എന്നാൽ ഇടയ്ക്ക് ചെറിയൊരു പ്രധാനപ്പെട്ട റോള് അഭിനയിക്കാൻ സ്വയം തയ്യാറാവും ഒരു സംവിധായകൻ. അതുപോലെയാണ് മറ്റുള്ളവരെ പൂർവജന്മഫലത്താല് ഇവിടെ മായാധീനരായിട്ടാണ് ജനിക്കണത് നമ്മളെ പോലെയുള്ളവര്. ഭഗവാനോ മായയെ പരിമിതപ്പെടുത്താൻ പറ്റും, എവിടെ എങ്ങനെ അവതരിപ്പിക്കണം എന്ന് പൂർണ്ണ ബോധത്തോടെ ഈ ലോകത്തേക്ക് വരുന്നതാണ് ഭഗവാൻ അല്ലെ. അപ്പൊ നമ്മള് ഈ കലിയുഗത്തിലെ അല്പായുസ്സുകളാണ്, മന്ദഭാഗ്യന്മാരാണ് അല്ലെ, മന്ദബുദ്ധികളാണ് നമ്മളൊക്കെ. നമ്മൾക്കുണ്ടോ കഴിഞ്ഞ മണിക്കൂറുകളിൽ നടന്നത് പോലും ഓർക്കാൻ സാധിക്കുന്നില്ല. ഭഗവാനോ എത്രയോ കോടി വർഷം മുമ്പ് കഴിഞ്ഞ കാര്യങ്ങൾ പോലും ഓർക്കാൻ സാധിക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. 7ാമത്തെ ശ്ലോകം. യദാ യദാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. 7ഉം 8ഉം ശ്ലോകങ്ങൾ വളരെ ഫേമസ് ശ്ലോകങ്ങളാണ്. എല്ലാ പേർക്കും ഒരുവിധം ബൈഹാർട്ടുള്ള ശ്ലോകങ്ങളായിരിക്കും. എപ്പോൾ എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു ഹേ ഭാരത. പറയാണ് ഭഗവാൻ കാരുണ്യ ബുദ്ധിയോടെ ചിന്തിച്ച് അധാർമികതയെ മാറ്റാനായിട്ട് വരികയാണ് ചെയ്യണത്. ഹരേ കൃഷ്ണ. സൃജാമി എന്ന പദം ഭഗവാന്റെ സ്വരൂപത്തിലുള്ള ആവിർഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. ധർമ്മശാസ്ത്രങ്ങളിൽ പ്രതിപാദിക്കപ്പെടാത്തതൊന്നും അവതാരമായി കരുതാൻ വയ്യ. ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം എന്നുണ്ട് അല്ലെ. ഇപ്പോ ഭഗവത്ഗീതയിലൊക്കെ വിവരിക്കപ്പെടുന്ന ഒരു പ്രമാണം ഭഗവത് ആജ്ഞാനുസാരം പുലർത്തിപ്പോരാ, അതാണ് വേദങ്ങളുടെ ഉദ്ദേശം. ധർമ്മത്തിന്റെ ആ അത്യുന്നത തത്വം എന്ന് തത്വം എന്നത് എന്താണ്? ഭഗവാന് സ്വാത്മാർപ്പണം നമ്മൾ ചെയ്യുക, ഭഗവാനില് ശരണാഗതി ചെയ്യുക, അത് തന്നെയാണ് മനുഷ്യന്റെ ധർമ്മം. ഇനി 8ാമത്തെ ശ്ലോകം, അത് നമുക്ക് അറിയണ ശ്ലോകം തന്നെയാണ്.
പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഭഗവാൻ പറയാ, അപ്പൊ ആത്മസാക്ഷാത്കാര തൽപരരായവർക്ക് നേരിടേണ്ടി വരുന്ന ഉപദ്രവങ്ങൾ ഇല്ലാണ്ടാക്കണം, അല്ലെ? ദുഷ്കൃതികളെ ഒക്കെ നശിപ്പിക്കണം, അവരെ രക്ഷിക്കാനായിട്ട്, നമ്മുടെ സംസ്കാരത്തെ രക്ഷിക്കാനായിട്ട്, അല്ലെ? പണ്ട് എത്രയോ ഫോറിൻ ഇൻവേഡേഴ്സ് വന്നു, അല്ലെ? നമ്മളെ ശത്രുക്കള് നമ്മളെ നശിപ്പിക്കാൻ, മുഗളര്, ബ്രിട്ടീഷുകാര്, ഇവരിൽ നിന്നൊക്കെ നമ്മളെ രക്ഷിക്കാൻ, അല്ലെ? അപ്പോ ഭക്തരെ രക്ഷിക്കാൻ, ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിക്കുന്നു എന്ന് ഭഗവാൻ. അവതാരങ്ങള് പല വിധത്തിലുണ്ട്. എന്തൊക്കെയാണ് പലവിധ അവതാരങ്ങള്? പുരുഷാവതാരങ്ങളുണ്ട്, ഗുണാവതാരങ്ങള്, ലീലാവതാരങ്ങള്, ശക്തി ആവേശ അവതാരങ്ങള്, മന്വന്തരാവതാരങ്ങള്, യുഗാവതാരങ്ങള് ഒക്കെ ഭഗവാന്റെ അവതാരങ്ങള്, പല വിവിധ അവതാരങ്ങള്. ആദിപുരുഷനായ ഭഗവാൻ കൃഷ്ണനാണ് ഈ അവതാരങ്ങൾക്കെല്ലാം ഉറവിടം. ആ ഭഗവാൻ കൃഷ്ണനിൽ നിന്നാണ് പല പല അവതാരങ്ങള് വന്നിട്ടുള്ളത്. പുരുഷാവതാരങ്ങൾ മൂന്ന് പുരുഷാവതാരങ്ങൾ നമുക്കറിയാം, അല്ലെ? ഏതൊക്കെയാ? കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. പിന്നെ ഗുണാവതാരങ്ങളുണ്ട്, ലീലാവതാരങ്ങള്, ശക്തിയാവേശാവതാരങ്ങള്, മന്വന്തരാവതാരം, യുഗാവതാരം. ഭഗവാന്റെ അവതാരങ്ങൾ പലതും വന്നു. അതിനാല് നമ്മുടെ സംസ്കാരം ഒക്കെ, ധർമ്മം ഒക്കെ പൂർവാധികം ശ്രേഷ്ഠമായിട്ട് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അടുത്തത് എന്താ പറയണേ? ഭഗവാൻ ജനിക്കുന്നോ മരിക്കുന്നോ ഇല്ല, സ്വന്തം പ്രകൃതിയെ ആശ്രയിച്ച് സ്വന്തമായ ശക്തി കൊണ്ട് അവതരിക്കുന്നതാണ്. അതാണ് 9ാമത്തെ ശ്ലോകം പറയുന്നത്. ജന്മ കർമ്മജമേ ദിവ്യം ഏവം യോ വേത്തി തത്വത ത്യക്ത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോ അർജുന. പറയാണ്, നല്ല ശ്രേഷ്ഠമായ ധന്യമായ ഒരു ശ്ലോകാണിത്. അല്ലയോ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല, അവർ ശാശ്വതമായ എന്റെ ലോകത്തിലെത്തുന്നു. ഭഗവാൻ പറഞ്ഞു തരാണ്, ഭഗവാന്റെ ആ ജനനം, അവതാരം, ആ അവതാരത്തിന്റെയും ഭഗവാന്റെ കർമ്മങ്ങള്, ലീലകള്, ആ ഭഗവാൻ ചെയ്യുന്ന പ്രവൃത്തികളുടെയും ഒക്കെയും അതീന്ദ്രിയ സ്വഭാവം, ഭൗതികമായിട്ടുള്ള നേച്ചറിലുള്ളതല്ല, അതൊക്കെ അതീന്ദ്രിയമായിട്ടുള്ള ആ സ്വഭാവം, ആ സ്പിരിച്വൽ നേച്ചറിലുള്ളതാണ്. ആ സ്വഭാവം ശരിയായി ഗ്രഹിച്ചവര് പിന്നെ മരണശേഷം വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. പിന്നെയോ അവര് ശാശ്വതമായ ഭഗവാന്റെ ലോകത്തിലെത്തും എന്നാ പറയണത്. അപ്പൊ എന്തേ വേണ്ടു? നമ്മള് ഭഗവാന്റെ ജനനത്തിന്റെയും പ്രവൃത്തിയുടെയും പ്രവൃത്തികളുടെയും ഒക്കെ അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിക്കുക. ഇത്രയും വേണ്ടു. സോ സിമ്പിൾ, അല്ലേ? അപ്പോ നമ്മൾ ഇത്രയും ചെയ്താൽ മാത്രം മതി, നമ്മൾ ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് മോചിതരാവും എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. എത്രയും സിമ്പിളായിട്ട് നമ്മളെ ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചെത്തിക്കാനുള്ള മാർഗമാണ് ഭഗവാൻ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. തേൻകുപ്പിയുടെ പുറം നക്കുന്നത് പോലെ ഭഗവത്ഗീതയെ ഭൗതികമായ പാണ്ഡിത്യം കൊണ്ട് വ്യാഖ്യാനിക്കുന്നവർക്ക് മോചനം ലഭ്യമല്ല. അപ്പോ ഭൗതികമായിട്ടുള്ള വീക്ഷണകോണിലൂടെ ഭഗവത്ഗീതയുടെ തത്വങ്ങൾ നോക്കി കാണുന്നവർക്ക് എന്തുണ്ടാവില്ല? ഈ ഭവസാഗരത്തിൽ നിന്ന് മോചനം ഇല്ല, അല്ലേ? അവർക്ക് വീണ്ടും ജനിക്കുക, മരിക്കുക, ജനിക്കുക, അതന്നെ ചക്രത്തിൽ ഇങ്ങനെ പോവാ. അവര് എന്താ ചെയ്യണേ? തേനിന്റെ അകത്ത് അതൊന്നും എടുക്കാനല്ല, തേൻകുപ്പിയുടെ പുറം നക്കണ പോലെയാണ് അവര് ചെയ്യണേ. അത്തരക്കാർക്ക് ഈ ലോകത്തിൽ പ്രാധാന്യമേറിയ സ്ഥാനമാനങ്ങൾ ലഭിച്ചേക്കാം, എങ്കിലും അവർ മുക്തിക്ക് അർഹനാകണമെന്നില്ല. കുറെ പണം ഉണ്ടാവുക, പദവി ഉണ്ടാവുക, അതുകൊണ്ടൊന്നും ഈ ഭൗതികതയിൽ നിന്നുള്ള മുക്തി കിട്ടില്ല, അല്ലെ? ഏറ്റവും മൂല്യവത്തായ ലക്ഷ്യം എന്താണ് എന്നറിഞ്ഞ് അതിനായിട്ട് പരിശ്രമിക്കണം, അല്ലെ? ഇപ്പൊ ഭഗവത്ഗീത ശരിയായിട്ട് മനസ്സിലാക്കിയാൽ തന്നെ നമുക്ക് ഈ ഭൗതികതയിൽ നിന്ന് മുക്തി ലഭിക്കും എന്നാണ്. ഇത് മനസ്സിലാക്കി അറിവോടെയും വിശ്വാസദാർഢ്യത്തോടെയും കൃഷ്ണാവബോധം വളർത്തിയെടുത്ത് സമ്പൂർണത കൈവരിക്കണം. അപ്പൊ ഇതില് ഏറ്റവും 9ാമത്തെ ശ്ലോകത്തിലല്ലേ ഏറ്റവും സിമ്പിൾ ആയിട്ട് ഭഗവാൻ പറഞ്ഞു തന്നേക്കണേ, ജന്മകർമ്മജമേ ദിവ്യം ഏവം യോ വേത്തി. അതാ ഏതാ മനസ്സിലാക്കേണ്ടത്? ഭഗവാന്റെ ജന്മവും പ്രവർത്തികളും അവയുടെ ആ അതീന്ദ്രിയ സ്വഭാവത്തിനെ കുറിച്ച് മനസ്സിലാക്കുക. ഇത്രയേ ചെയ്യണ്ടു നമ്മള്. അപ്പൊ നമ്മൾക്ക് ഈ ഭൗതികതയിൽ നിന്ന് മോചനം ലഭിക്കും. 10.
വീതരാഗഭയക്രോധ മന്മയാ മാമുപാശ്രിത ബഹവോ ജ്ഞാനതപസാ പൂതാ മദ്ഭാവമാഗത. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പൂകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യ പ്രേമബദ്ധരായിട്ടുണ്ട്. ഏതിന്നൊക്കെ മോചിതരാവണം നമ്മള്? രാഗം, ഓരോന്നിനോടുള്ള ആസക്തി, അതാണ് രാഗം. ഭയം നമുക്കറിയാം, ക്രോധം നമുക്കറിയാം, അല്ലെ? രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്നൊക്കെ നമുക്ക് മോചനം ഉണ്ടാവണം. എന്നിട്ടോ ഭഗവാനിൽ തന്നെ മുഴുകിയിട്ട് ഭഗവാനെ തന്നെ ശരണം പോകിയിട്ടുള്ള അനേകം പേര്, അങ്ങനെയുള്ളവര് ഭഗവാനെ പറ്റിയുള്ള ജ്ഞാനത്താല് ശുദ്ധീകൃതരാവും. അവർക്ക് വേണ്ടുന്ന ജ്ഞാനം ഭഗവാൻ തന്നെ അന്തര്യാമിയായിട്ട് ഇരുന്ന് വെളിവാക്കി കൊടുക്കുകയാണ് ചെയ്യുക, അല്ലേ? ഹരേ കൃഷ്ണ. അപ്പോ പറയാണ്, അങ്ങനെ മുഴുകി ശരണം പൂകിയ അനേകം പേർ ഭഗവാനെ പറ്റിയുള്ള ജ്ഞാനത്താലെ ശുദ്ധീകൃതരാവും. എന്നിട്ട് ഭഗവാനിൽ ദിവ്യ പ്രേമബദ്ധരാവും എന്ന്. ഭഗവാനോട് പ്രേമഭക്തിയിലേക്ക് അവർ വരും. ഏതിന്നൊക്കെ നമ്മൾ ഒഴിവാവണം? 3 കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കണം, അല്ലെ? രാഗം, ഭയം, ക്രോധം. ഈ 3 കൂട്ടം നമ്മൾ ഒഴിവാക്കണം. എന്നിട്ട് അപ്പൊ ചിത്തശുദ്ധി വരും, അല്ലെ? അങ്ങനെയുള്ള ചിത്തശുദ്ധി വരുമ്പോഴാ ഭഗവാനെ അറിയാൻ നമുക്ക് സാധിക്കുള്ളൂ. അങ്ങനെ ഭഗവാനെ പറ്റിയുള്ള ജ്ഞാനം ലഭിച്ചാൽ നമ്മള് പ്യുവറായി, പിന്നെ പ്യുവർ ഡിവോട്ടി ആയി നമ്മള്. അങ്ങനെ ശുദ്ധീകൃതരായിട്ട് ഭഗവാനിലെ പ്രേമഭക്തിയോടെ നമുക്ക് ഭജിക്കാൻ സാധിക്കും, ഭഗവാനെ ആരാധിക്കാൻ നമുക്ക് സാധിക്കും. ഒരു വിശ്വാസ്യനായ ആധ്യാത്മിക ഗുരുവിന്റെ കീഴിൽ ക്രമേണ ഭക്തിയുത സേവനം അനുഷ്ഠിച്ചുകൊണ്ട് ഒരാൾക്ക് ഭൗതിക ആസക്തിയിൽ നിന്നും ആധ്യാത്മിക വ്യക്തിത്വത്തെക്കുറിച്ചുള്ള ഭയത്തിൽ നിന്നും ശൂന്യതാവാദത്തിൽ നിന്നും ഉള്ളവായ ഇച്ഛാഭംഗങ്ങളിൽ നിന്നും മുക്തനായി പരമപദം പ്രാപിക്കാൻ കഴിയും. ഇപ്പൊ ഏതിനും എല്ലാ ശാസ്ത്രങ്ങളും പറയണത് എന്താ? ഒരു വിശ്വാസ്യനായിട്ടുള്ള, ഒരു പ്രാമാണികനായ ഒരു ഗുരു വേണം, അല്ലെ? നമുക്കൊക്കെ ആത്മീയ പുരോഗതി വേണമെന്നുണ്ടെങ്കിൽ ആ ആധ്യാത്മിക ഗുരുവിന്റെ കീഴില് ക്രമേണ ആ നിർദ്ദേശങ്ങൾ അനുസരിച്ച് തപശ്ചര്യയോടെ ജീവിക്കുക, ഭഗവത് സേവനം അനുഷ്ഠിക്കുക, അല്ലെ? അങ്ങനെ ഈ ഭൗതിക ആസക്തികളിൽ നിന്നും ഒക്കെ മുക്തനാവണം. എന്നിട്ടോ ആധ്യാത്മിക വ്യക്തിത്വത്തെ കുറിച്ചുള്ള ഭയത്തിൽ നിന്നും മുക്തനാവണം. ഭയമല്ല വേണ്ടത്, അല്ലെ? ഭഗവാനെ നമ്മൾ ഭയക്കല്ല വേണ്ടത്, അല്ലെ? ഭയക്കേണ്ടതിനെ ഭയക്കണില്ല നമ്മള്. ഏതിനാണോ ഭയക്കേണ്ടാത്തത് അതിനെ ഭയക്കും എന്നുള്ളവര്, അല്ലെ? പിന്നെ ശൂന്യതാവാദത്തിൽ നിന്ന് ഉളവായ ഇച്ഛാഭംഗങ്ങളിൽ നിന്ന് ഇപ്പോ വ്യക്തി ശൂന്യ ബ്രഹ്മത്തെയൊക്കെ ഉപാസിക്കുന്നവര് വളരെ സ്ട്രഗിൾ ചെയ്യണം, അല്ലെ? അവർക്ക് ഭഗവാനെ ഒരു രൂപത്തോടെയല്ല അവര് ആരാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് പരിപൂർണതയിൽ എത്താന് വളരെ സ്ട്രഗിൾ ചെയ്യണം. അപ്പൊ അതാണ് ഇവിടെ പറയണേ, ശൂന്യതാവാദത്തിൽ നിന്നുള്ളവായ ഇച്ഛാഭംഗങ്ങൾ അതിന്നൊക്കെ മുക്തനായിട്ട് പരമമായ പദം പ്രാപിക്കാൻ കഴിയും. എങ്ങനെ? ഒരു ഗുരുവിന്റെ കീഴില്, അല്ലെ? ആ നിർദ്ദേശം അനുസരിച്ച് ഭക്തിയുത സേവനങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് ക്രമേണ നമ്മള് ആ ഭക്തിയിൽ ഉയരും, അല്ലെ? പ്രേമഭക്തിയിലേക്ക് ഉയരാൻ നമുക്ക് സാധിക്കും. അങ്ങനെ പരിപൂർണതയിലെത്താം എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. 11. യേ യഥാ മാം പ്രപദ്യന്തെ താംസ്തഥൈവ ഭജാമ്യഹം മമ വത്മാനുവർത്തന്തെ മനുഷ്യാ പാർത്ഥ സർവശ. എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാവിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. ഇപ്പോ ഭഗവാനെ സമഗ്രമായി സാക്ഷാത്കരിക്കുന്നത് ആരാ? തികഞ്ഞ ഭക്തന്മാര് മാത്രാണ്. ഏവരുടെയും സാക്ഷാത്കാര ലക്ഷ്യം എന്ന് പറയുന്നത് കൃഷ്ണനാണ് ആവേണ്ടത്. ഏവരും കൃഷ്ണനെ പ്രാപിക്കാനുള്ള ആ തങ്ങളുടെ ആഗ്രഹത്തിന്റെ തോതനുസരിച്ച് സംതൃപ്തി നേടും എന്നാണ്. നമ്മൾ എത്രത്തോളം സിൻസിയർ ആയിട്ട് ഭഗവാനില് ശരണാഗതി ചെയ്യുന്നു, തദനുസൃതമായിട്ടുള്ള അനുഗ്രഹം തിരിച്ച് ഭഗവാനും നമ്മൾക്ക് നൽകും. അതാ ഇവിടെ പറയണേ, യേ യഥാ മാം പ്രപദ്യന്തെ താം തഥൈവ ഭജാമ്യഹം എന്ന് പറഞ്ഞാല് അപ്പൊ നമ്മൾ എത്രത്തോളം ഭഗവാനോട് സിൻസിയർ ആണോ അത്രയും തന്നെ നമ്മൾക്ക് തിരിച്ചും ഭഗവാനും നമ്മളോട് സിൻസിയർ ആയിട്ടുള്ള അനുഗ്രഹങ്ങള്, നമ്മുടെ ആഗ്രഹങ്ങള് ഒക്കെ പൂർത്തി ചെയ്ത് ഭഗവാനും തരും, അല്ലെ? ഗിവ് ആൻഡ് ടേക്ക് ആണ് ഇവിടെ നടക്കണേ. ഏവരും കൃഷ്ണനെ പ്രാപിക്കാനുള്ള തങ്ങളുടെ ആഗ്രഹത്തിന്റെ തോതനുസരിച്ച് സംതൃപ്തി നേടുന്നു. അതീന്ദ്രിയ ലോകത്തിലും കൃഷ്ണൻ തന്റെ ശുദ്ധഭക്തന്മാരുമായി അവരുടെ അഭിലാഷപ്രകാരം അതീന്ദ്രിയ ഭാവേന പ്രതികരിക്കുന്നു. അപ്പോ പറയാണ്, ഇപ്പോ കൃഷ്ണനെ പ്രാപിക്കാനുള്ള ആഗ്രഹത്തിന്റെ തോത്
അനുസരിച്ച് നമുക്ക് എത്രത്തോളം തീവ്രമാണോ നമ്മളുടെ ഭക്തി, അത്രത്തോളം തന്നെ ഭഗവാന്റെ അനുഗ്രഹവും നമുക്ക് കിട്ടും എന്നാണ്. ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്നവർക്ക് തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മങ്ങളുടെ അഭീഷ്ട ഫലങ്ങൾ യജ്ഞേശ്വരനായ ഭഗവാൻ കൊടുക്കുന്നു. ഫലം ഇച്ഛിച്ചിട്ടാണ് നമ്മളിപ്പോ ഭഗവാനെ ആരാധിക്കുന്നത് വെച്ചാല് ആ അഭീഷ്ട ഫലങ്ങളും ഭഗവാൻ കൊടുക്കും. യോഗശക്തികൾ അന്വേഷിക്കുന്ന യോഗികൾക്കോ അതും ലഭിക്കും. ഏതൊരാളുടെയും വിജയം ഭഗവത് കാരുണ്യത്തെ മാത്രം ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അപ്പൊ ഏത് കാര്യത്തിലായാലും നമ്മൾക്ക് ഭഗവത് കാരുണ്യം കൂടിയേ കഴിയുള്ളൂ. ഭൗതിക നേട്ടത്തിനാവട്ടെ ആത്മീയ നേട്ടത്തിനാവട്ടെ എല്ലാത്തിനും എന്തു വേണം? ഭഗവത് കാരുണ്യം തന്നെ വേണം. ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ ഭരണത്തിന് നിയോഗിക്കപ്പെട്ടവരാണ് ദേവന്മാര്, അല്ലേ? അവരും ചിലപ്പോഴൊക്കെ അവരെയും തപസ്യൊക്കെ ചെയ്ത് അവരും വരങ്ങൾ കൊടുക്കും. പക്ഷെ അതൊക്കെ ക്ഷണികങ്ങളായ വരങ്ങളാണ്. അത് നമ്മൾക്ക് നന്മയ്ക്കുള്ളതാവണമെന്നില്ല. പക്ഷെ ഭഗവാൻ നമുക്ക് നൽകുന്നത് ദ ബെസ്റ്റ് ആണ് ഭഗവാൻ നമുക്ക് നൽകുള്ളൂ. 12ാമത്തെ ശ്ലോകം. കാക്ഷന്ത കർമ്മണം സിദ്ധിം യജന്ത ഇഹ ദേവതാ ക്ഷിപ്രം ഹി മാനുഷേ ലോകേ സിദ്ധിർഭവതി കർമ്മജ. ഈ ലോകത്തിൽ ജനങ്ങൾ കാമ്യകർമ്മങ്ങളിൽ വിജയം വരിക്കാൻ ആഗ്രഹിക്കുന്നത് മൂലം ദേവന്മാരെ ആരാധിക്കുന്നു. ഇവിടെ കർമ്മങ്ങൾക്ക് വേഗത്തിൽ ഫലം സിദ്ധിക്കാറുണ്ടല്ലോ. ഇവിടെ എന്താ ചെയ്യണേ? കാമ്യകർമ്മങ്ങൾ എന്ന് വെച്ചാൽ ആഗ്രഹപൂർത്തിക്കായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുക. അതിൽ വിജയം വരിക്കാൻ ആഗ്രഹിക്കുന്നത് കാരണം അവര് അന്യദേവന്മാരെയൊക്കെ ആരാധിക്കും. ഇവിടെ കർമ്മങ്ങൾക്കൊക്കെ അവര് ദേവന്മാരെ ആരാധിക്കുമ്പോ ചിലപ്പോ പെട്ടെന്ന് തന്നെ അഭീഷ്ടം സാധിച്ചു എന്നും വരാം. ദേവന്മാർ പല നിലവാരത്തിലുള്ള ഭൗതിക ശക്തികളുള്ള ജീവാത്മാക്കളാണ്. അവർ നിത്യാനാം എന്ന് പറയണേ. അതായത് ദേവന്മാര് എന്ന് പറഞ്ഞാല് ഭഗവാന്റെ വിവിധ രൂപങ്ങളോ ഒന്നുമല്ല. ഈശ്വരൻ ഏകനാണ്, അംശങ്ങള് അസംഖ്യമുണ്ട്. അപ്പോ നിത്യോ നിത്യാനാം, ഈശ്വരൻ ഏകനാണ്. ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം എന്ന് ബ്രഹ്മസംഹിത പറയുന്നുണ്ട്, അല്ലെ? ഈശ്വരൻ ആ പരമ ദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ ഒന്നേ ഉള്ളൂ ഈശ്വരനായിട്ട്. മറ്റതെല്ലാം ഭഗവാന്റെ പ്രതിനിധികളാണ്, അല്ലെങ്കിൽ അംശങ്ങളാണ് എന്നൊക്കെ പറയാം. ഇപ്പോ ഭൗതിക പ്രപഞ്ചത്തിന്റെ ഭരണത്തിന് അദ്ദേഹത്താല് നിയമിതരായവരാണ് ദേവന്മാര് എന്ന് നമ്മൾ അറിയണം. അപ്പോ നാരായണൻ, കൃഷ്ണൻ, വിഷ്ണു എന്നിങ്ങനെ അറിയപ്പെടുന്ന സർവേശ്വരന് തുല്യരല്ല ഈ ദേവന്മാർ, അല്ലെ? ഭഗവാന് തുല്യരല്ല മറ്റു ദേവന്മാര്, ശിവൻ, ബ്രഹ്മാവ്, അങ്ങനെയെല്ലാം. ദേവന്മാരെയും സർവേശ്വരനെയും ഒരുപോലെ കാണുന്നവർ നാസ്തികരോ പാഷണ്ഡികളോ ആണ്. ആരാ പാഷണ്ഡികള് എന്ന് പറയണത്? അപ്പോ ഭഗവാൻ കൃഷ്ണൻ ഒരേ ഒരു ആളാണ്, അല്ലെ? ഭഗവാന്റെ എന്താ പറയാ, വിവിധ രൂപങ്ങളായിട്ടോ ഒന്നും വേറെ ആരും ഇല്ല. അപ്പോ സർവേശ്വരന് തുല്യരല്ല മറ്റു ദേവന്മാരൊന്നും. ആ ദേവന്മാരെയും സർവേശ്വരനെയും ഒരുപോലെയാണ് കാണണമെന്നുണ്ടെങ്കിൽ അവരെ പാഷണ്ഡികള് എന്നാ പറയാ. ഹരേ കൃഷ്ണ. 13. ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ തസ്യ കർത്താരമഭിമാം വിദ്യകർത്താരമവ്യയം. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. അപ്പൊ പറയാണ്, ഈ പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും അതിനനുസരിച്ച കർമ്മങ്ങളെ മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഭഗവാൻ സൃഷ്ടിച്ചു എന്നാ പറയണേ. അതിപ്പോ ബ്രാഹ്മണന്റെ മകനായി ജനിച്ച ബ്രാഹ്മണനാവുക അങ്ങനെയല്ല. 4 വർണ്ണങ്ങൾ ഏതൊക്കെയാ? ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. അപ്പോ അത് അവരുടെ മക്കളായതുകൊണ്ട് ബ്രാഹ്മണനോ ക്ഷത്രിയനോ അങ്ങനെയല്ല. 4 ഏതൊക്കെ അനുസരിച്ച 3 ഗുണങ്ങളെയും തദനുസൃതമായ കർമ്മങ്ങളെയും മുൻനിർത്തിയിട്ടാണ് ഈ 4 വർണ്ണങ്ങള് ഭഗവാൻ സൃഷ്ടിച്ചത്. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. അപ്പൊ ബ്രാഹ്മണര് ശ്രേഷ്ഠമായിട്ടുള്ള, അല്ലെ, ശാസ്ത്രജ്ഞാനമൊക്കെ നടത്തും, പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്യും, മറ്റുള്ളവർക്ക് ജ്ഞാനം പറഞ്ഞു കൊടുക്കും. പിന്നെ ക്ഷത്രിയരാണെങ്കിൽ യുദ്ധം, ക്രമസമാധാനം നിലനിർത്തും.
സോ വൈശ്യരാണെന്നുണ്ടെങ്കിൽ കൃഷി വാണിജ്യം ഒക്കെ ചെയ്യും. ശൂദ്രരാണെങ്കിൽ എല്ലാ മേഖലയിലുള്ളവരെയും സഹായിച്ച് ഹെൽപ്പേഴ്സ് ആയിട്ട് ചെയ്യും. ചാതുർവർണ്ണങ്ങളെ സമൂഹത്തിലെ 4 വിഭാഗങ്ങളെ സൃഷ്ടിച്ചുവെങ്കിലും ഭഗവാൻ ഇവയിലൊന്നിലും ഉൾപ്പെടുന്നില്ല. മനുഷ്യ സമൂഹം അനേകം ബദ്ധ ജീവാത്മാക്കൾ ഉൾക്കൊള്ളുന്ന ഒരു വിഭാഗം മാത്രമാണ്. അദ്ദേഹം അങ്ങനെയുള്ള ഒരു ബദ്ധജീവനല്ല. 14 നമാം കർമാണി ലിംബന്തി നമേ കർമ്മഫലേ സ്പൃഹ ഇതി മാം യോഭിജാനാതി കർമ്മഭിർ ന സബധ്യതേ. കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുകയില്ല, എനിക്ക് കർമ്മഫല ഇച്ഛയുമില്ല. എന്നെക്കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. ഇനി കർമ്മഫലങ്ങള് അതിന്ന് ബന്ധനം ഇല്ലാണ്ടാവണമെന്നുണ്ടെങ്കിൽ വെറും ഒരു ചെറിയ ടിപ്പ് പറഞ്ഞു തരികയാണ് ഭഗവാൻ. എന്തേ വേണ്ടു? കർമ്മങ്ങളൊന്നും ഭഗവാനെ ബാധിക്കില്ല, ഭഗവാന് കർമ്മഫലത്തില് ഇച്ഛയുമില്ല. ഈ 2 കാര്യങ്ങൾ മാത്രം മനസ്സിലാക്കിയാൽ മതി. അപ്പൊ നമ്മളും പിന്നെ കർമ്മഫലങ്ങളാല് ബന്ധിക്കപ്പെടില്ല. എത്ര ഈസിയാണ് അല്ലെ? അപ്പൊ നമ്മള് കർമ്മഫലങ്ങളൊന്നും ഭഗവാനെ ബാധിക്കില്ല, ഭഗവാന് കർമ്മഫല ഇച്ഛയുമില്ല. ആ ഭഗവാനെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർക്കോ കർമ്മഫലങ്ങളാൽ അവര് ബന്ധിക്കപ്പെടുകയുമില്ല. എത്ര സിമ്പിളാണ് കാര്യങ്ങള്. രാജാവിന് തെറ്റു പറ്റുകയില്ലെന്നും ഒരു രാജ്യത്തിലെ നിയമങ്ങൾ രാജാവിന് ബാധകമല്ലെന്നും സിദ്ധാന്തിക്കുന്ന നിയമങ്ങൾ ഈ ലോകത്തുണ്ട്. അങ്ങനെ തന്നെ ഭൗതിക ലോകത്തിന്റെ സൃഷ്ടാവാണെങ്കിൽ കൂടി ഭഗവാനെ ലൗകിക കർമ്മങ്ങൾ ബാധിക്കുന്നില്ല, അല്ലെ? ഭൗതിക ലോകത്തിന്റെ സൃഷ്ടാവ് ഭഗവാനാണ്, പക്ഷേ ഈ ലൗകിക കർമ്മങ്ങളൊന്നും ഭഗവാനെ ബാധിക്കില്ല. അദ്ദേഹം സൃഷ്ടിക്കുന്നു, അതിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്യുന്നു. അതാണ് ഭഗവാന്റെ. അപ്പോ കർമ്മങ്ങളൊന്നും ഭഗവാനെ ബാധിക്കില്ല, ഭഗവാന് കർമ്മഫല ഇച്ഛയുമില്ല എന്നുള്ള ആ ഭഗവാനെ കുറിച്ചുള്ള സത്യം മനസ്സിലാക്കിയാല് നമ്മൾക്കും കർമ്മബന്ധനത്തിൽ നിന്ന് മുക്തരാവാം. 15 ഏവം ജ്ഞാത്വാ കൃതം കർമ്മ പൂർവൈരപി മുമുക്ഷുഭി കുരു കർമ്മൈവ തസ്മാത്വം പൂർവതരം കൃതം. എന്റെ ദിവ്യമായ പ്രകൃതിയെ അറിഞ്ഞിട്ടാണ് പൗരാണികരായ മുമുക്ഷുക്കൾ, അതായത് മോക്ഷം പ്രാപിച്ചവർ, പ്രവർത്തിച്ചു പോന്നത്. അതുകൊണ്ട് നീ അവരുടെ കാലടികളെ പിന്തുടർന്ന് സ്വകർത്തവ്യം നിറവേറ്റുക. ഭഗവാൻ പറയാണ്, ഭഗവാന്റെ ആ ദിവ്യ പ്രകൃതിയെ അറിഞ്ഞിട്ട് പൗരാണികരായ മോക്ഷം പ്രാപിച്ചിട്ടുള്ളവരുണ്ടല്ലോ മുമുക്ഷുക്കള്, അവരൊക്കെ ഇതൊക്കെ അറിഞ്ഞിട്ട് ഭഗവാനെ കുറിച്ചൊക്കെ അറിഞ്ഞിട്ട് തന്നെ അവരെല്ലാം പ്രവർത്തിച്ചു വന്നത്. അതുകൊണ്ട് അർജുന, നീ അവരുടെ കാലടികളെ പിന്തുടർന്ന് സ്വകർത്തവ്യം നിറവേറ്റിയാൽ മാത്രം മതി എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. ഹരേ കൃഷ്ണ. മലിന ഹൃദയർക്ക് ഭക്തിയുത സേവനത്തിന്റെ നിയന്ത്രണ തത്വങ്ങൾ അനുസരിച്ചുകൊണ്ട് ക്രമികമായൊരു ശുചീകരണത്തിനു വേണ്ടി കൃഷ്ണാവബോധത്തെ ആശ്രയിക്കാം. മലിന ഹൃദയരാണെങ്കിലും അവരും നിയന്ത്രിത ജീവിതത്തിലൂടെ ഭക്തിയുത സേവനത്തിന്റെ ആ തത്വമൊക്കെ അനുസരിച്ചുകൊണ്ട് ക്രമികമായ ഒരു ശുചീകരണത്തിന് വേണ്ടിയിട്ട് അവർക്ക് കൃഷ്ണാവബോധത്തെ ആശ്രയിക്കാം. എന്നിട്ടും അവരും ശ്രേയസിലേക്ക് എത്താം എന്ന്. ഹൃദയശുദ്ധി കൈവരിച്ചവർക്കോ തങ്ങളുടെ മാതൃകാപരങ്ങളായ പ്രവൃത്തികളെ പിന്തുടർന്ന് മറ്റുള്ളവർക്കു കൂടി പ്രയോജനം ഉണ്ടാകണമെന്ന് ഉദ്ദേശിച്ചും കൃഷ്ണാവബോധത്തിൽ തുടരാം. അപ്പൊ ഇനിയിപ്പോ ഇങ്ങനെ വന്ന് ഹൃദയശുദ്ധി കൈവന്ന ആളുകളാണെങ്കിലോ അവർക്ക് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അവരെയും കൈപിടിച്ചുയർത്തുക, അല്ലെ? കൃഷ്ണാവബോധത്തിലേക്ക് അവരെയും കൊണ്ടുവരാൻ സാധിക്കുക. അതാണ് ഇവിടെ അങ്ങനെ സാധിക്കണം എന്നാണ് പറയണത്. കിം കർമ്മ കിമ കർമ്മേതി കവയോപ്യത്ര മോഹിത തത്തേ കർമ്മ പ്രവക്ഷ്യാമി യജ്ഞാത്വാ മോക്ഷ്യസേ അശുഭാത്. എന്താണ് കർമ്മം, എന്താണ് ആ കർമ്മം എന്നത് ബുദ്ധിമാന്മാരെ പോലും വിഭ്രമിപ്പിക്കുന്നതാണ്. ആ കർമ്മത്തെപ്പറ്റി ഇനി ഞാൻ വിവരിച്ചു തരാം. അതറിഞ്ഞാൽ നീ അശുഭങ്ങളിൽ നിന്ന് മുക്തനാവും. പറയാണ്, കർമ്മം അകർമ്മം അതൊക്കെ എന്താണ് എന്ന് കൃത്യമായിട്ട് നമ്മൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കണം. അപ്പൊ കർമ്മം എന്ന് പറഞ്ഞാല് എന്താണ്? കർമ്മം എന്ന് പറഞ്ഞാൽ വൈദിക വിധി അനുസരിച്ച് നമ്മൾക്ക് ചെയ്യേണ്ടതായിട്ടുള്ള നിയത കർമ്മങ്ങള്, അതാണ് കർമ്മം. ഇനി അകർമ്മം എന്ന് വെച്ചാലോ ഭക്തിയുത സേവനം, അതാണ് ഭഗവാനിൽ മനസ്സർപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന എല്ലാ കർമ്മവും അകർമ്മമാണ്. ആ അകർമ്മത്തിന്
ബന്ധനങ്ങളില്ല, കർമ്മബന്ധനങ്ങളില്ല. അപ്പൊ കർമ്മം അകർമ്മം എന്നിവയെ കുറിച്ച് ജ്ഞാനികൾക്ക് പോലും തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു എന്നാ പറയണത്. ശരീരം കൊണ്ട് ചെയ്യുന്ന കർമ്മം അത് വെറും കർമ്മമാണ്. കർമ്മത്തിൽ നിന്ന് വിമുക്തി കിട്ടണതാണ് അകർമ്മം. എല്ലാം ഞാൻ വിശദമായി പറഞ്ഞു തരാം എന്ന് ഭഗവാൻ പറയാണ്. എന്താണ് കർമ്മം, എന്താണ് അകർമ്മം എന്നത് ബുദ്ധിമാന്മാരെ പോലും വിഭ്രമിപ്പിക്കുന്ന ഒന്നാണ്. ആ കർമ്മത്തെ പറ്റി ഇനി ഞാൻ വിവരിച്ചു തരാം. അതറിഞ്ഞാൽ നീ അശുഭങ്ങളിൽ നിന്ന് മുക്തനാവും. ഇപ്പോ കൃഷ്ണാവബോധത്തില് പ്രവർത്തിക്കുന്നത് മുമ്പ് പറഞ്ഞിട്ടുള്ള പോലെ ഗുരുപരമ്പരയിൽപ്പെട്ട ആധികാരിക പുരുഷന്മാരുടെ ആ കീഴില് നിർദ്ദേശത്തിന് കീഴിൽ തന്നെ ആവണം. ഇപ്പൊ കർത്തൃത്വ ഭോക്തൃത്വ ഭാവമില്ലാതെ കർമ്മം ചെയ്യുക, അതാണ് അകർമ്മം. അതിനെക്കുറിച്ചൊക്കെ ഞാൻ നിനക്ക് പറഞ്ഞു തരാം അർജുന എന്ന് ഭഗവാൻ പറയാണ്. ബ്രഹ്മാവ്, ശിവൻ, നാരദൻ, മനു, കുമാരന്മാർ, കപിലൻ, പ്രഹ്ലാദൻ, ഭീഷ്മർ, ശുകദേവ ഗോസ്വാമി, യമൻ, ജനകൻ, ബലി ചക്രവർത്തി മുതലായ ആധികാരികത്വമുള്ളവരെ പിന്തുടരുക തന്നെ വേണം. അപ്പൊ ഇവരാണ് അല്ലെ 12 എന്താ ഒരു പറയാ, അവര് എന്ന് പറയില്ലേ, മഹാജനങ്ങള്. മഹാജനങ്ങളാണ് അവര്. അതെ, മഹാജൻ. ആരൊക്കെയാന്ന് ചോദിക്കുമ്പോ ഇതാണ് ബ്രഹ്മാവ്, ശിവൻ, നാരദൻ, മനു, കുമാരന്മാർ, കപിലൻ, പ്രഹ്ലാദൻ, ഭീഷ്മർ, ശുകദേവ ഗോസ്വാമി, യമൻ, ജനകൻ, ബലി ചക്രവർത്തി. അവരാണ് മഹാജനങ്ങൾ. 12 മഹാജൻ അവരാണ്. ഹരേ കൃഷ്ണ. അപ്പോ 17ാമത്തെ ശ്ലോകത്തില് ആദ്യം വികർമ്മത്തെ പറഞ്ഞു തരാണ്. കർമ്മണോ ഹ്യഭിബോധവ്യം ബോധവ്യം ച വികർമ്മണ അകർമ്മണശ്ച ബോധവ്യം ഗഹനാ കർമ്മണോ ഗതി. കർമ്മത്തിന്റെ സങ്കീർണതകൾ ദുർഗ്രാഹ്യമാണ്. അതുകൊണ്ട് കർമ്മം, വികർമ്മം, അകർമ്മം എന്നിവയെ കുറിച്ചെല്ലാം ഒരാൾ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ ഈ മൂന്ന് കർമ്മങ്ങള്, കർമ്മം, വികർമ്മം, അകർമ്മം, ഇത് നമ്മളെ ഓരോരുത്തരും കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം എന്നുള്ളതാണ്. എങ്ങനെയാ അത് മനസ്സിലാക്കുക? കൃഷ്ണാവബോധമുള്ള പ്രാമാണികരോട് സഹവസിക്കുകയും അവരിൽ നിന്ന് ഈ രഹസ്യജ്ഞാനം നേടുകയും ചെയ്യണം. ഭഗവാനിൽ നിന്ന് നേരിട്ട് പഠിക്കുന്നത് പോലെയാണ് ഇതും. അല്ലെങ്കിൽ ഏറ്റവും ബുദ്ധിമാനായ ആളും അമ്പരന്ന് പോവും. അപ്പൊ ഒരു ഗുരുവിൽ നിന്ന് കേട്ടറിഞ്ഞ് പഠിക്കേണ്ട രഹസ്യജ്ഞാനം തന്നെയാണ് ഇത്. ഇപ്പൊ കർമ്മം എന്ന് പറഞ്ഞാല് വൈദിക വിധി അനുസരിച്ചുള്ള കർമ്മം, അതാണ് കർമ്മം. വിധി നിഷേധകമായിട്ട് ചെയ്യുന്ന കർമ്മങ്ങളാണ് വൈദിക വിധിയുടെ വിപരീതമായിട്ട് ചെയ്യുന്ന കർമ്മമാണ് വികർമ്മം. ഇനി അകർമ്മം എന്നാണെങ്കിലോ, അകർമ്മം എന്ന് പറഞ്ഞാല് നമ്മളെ ഭഗവാനിൽ മനസ്സ് ഊന്നിക്കൊണ്ട് ചെയ്യുന്ന ഓരോ കർമ്മവും, ഭക്തിയുത സേവനം, പ്രേമയുത ഭക്തി സേവനം എന്നൊക്കെ പല പേരുകൾ പറയാം. അതെല്ലാം ആ കർമ്മം എന്നുള്ള കാറ്റഗറിയിലാ വരിക. അപ്പൊ 3 കാറ്റഗറിയിൽ പെട്ട കർമ്മത്തെ കുറിച്ച് നമ്മൾ ശരിയായിട്ട് ബോധ്യപ്പെട്ടിരിക്കണം. 18 കർമ്മണ്യകർമ്മയ പശ്യേത കർമ്മണി ച കർമ്മയ സബുദ്ധിമാൻ മനുഷ്യേഷു സയുക്ത കൃഷ്ണ കർമ്മകൃത്. കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും കാണുന്നവനത്രേ മനുഷ്യരിൽ ബുദ്ധിമാൻ. എല്ലാത്തരം കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാലും അതീന്ദ്രിയ സ്ഥിതിയിലാണവർ. ഇപ്പൊ ഒരു സ്ഥിതപ്രജ്ഞനായിട്ടുള്ള ഒരാൾക്ക് മാത്രമേ കർമ്മത്തിന്റെയും അകർമ്മത്തിന്റെയും തത്വം മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്ന് ഭഗവാൻ പറയാണ്. ഇപ്പൊ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്ന ആള് സ്വാഭാവികമായിട്ട് കർമ്മബന്ധനങ്ങളിൽ നിന്നൊക്കെ മുക്തൻ തന്നെയാണ്. അകർമ്മം എന്നാൽ പ്രതികരണമില്ലാത്ത കർമ്മം എന്നാണ് അർത്ഥം. അകർമ്മം ഏതാണ്? ഭക്തിയുത ഭഗവത് സേവനം, അതല്ലെങ്കിൽ ഈ ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ട് ഏത് കർമ്മമൊക്കെ നമ്മൾ ചെയ്യാമോ അതെല്ലാം അകർമ്മം എന്നുള്ള കാറ്റഗറിയിൽ വരും. കർമ്മത്തിൽ അകർമ്മത്തെ കാണുക എന്ന് പറഞ്ഞാല് ആ കർമ്മം ചെയ്യുമ്പോഴും നമ്മളുടെ മനസ്സ് എവിടെ ഉണ്ടാവണം? ഭഗവാനിൽ ഊന്നണം. അപ്പോൾ അത് അകർമ്മമായിട്ട് മാറും. ഹരേ കൃഷ്ണ. അപ്പൊ അത് അകർമ്മമാവും. പിന്നെ അകർമ്മത്തിൽ കർമ്മത്തെ കാണുക, അതാണ് ബുദ്ധിമാൻ ചെയ്യണത്. അകർമ്മമായിട്ട് ചെയ്യുമ്പോഴും സാധാരണക്കാർക്ക് നോക്കുമ്പോ ലൗകികര് ചെയ്യുന്ന പോലെയുള്ള കർമ്മം തന്നെ ആയിട്ട് അത് തോന്നും. അങ്ങനെ മനസ്സിലാക്കുന്നവരാണ് ബുദ്ധിമാൻ.
എല്ലാത്തരം കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴും അങ്ങനെ അറിയുന്ന ആള് അതീന്ദ്രിയ അവസ്ഥയിലുള്ള ആളായിരിക്കും. അയാൾക്ക് പിന്നെ കർമ്മബന്ധനങ്ങളൊന്നും പാപമോ പുണ്യമോ ഒന്നും ഏൽക്കില്ല എന്നാണ്. അകർമ്മം എന്നാല് പ്രതികരണമില്ലാത്ത കർമ്മം എന്നർത്ഥം. 19. യസ്യ സർവേ സമാരംഭ കാമസങ്കൽപവർജിത ജ്ഞാനാഗ്നിദഗ്ധകർമാണം തമാഹു പണ്ഡിതം ബുധ. പറയാണ്, ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കാതെ പ്രയത്നിക്കുന്ന ഒരാളെ ജ്ഞാനി എന്ന് മനസ്സിലാക്കണം. ജ്ഞാനാഗ്നിയിൽ കർമ്മഫലങ്ങളെല്ലാം ഭസ്മീകരിച്ച പ്രവർത്തകനാണ് അദ്ദേഹം എന്ന് ഋഷീശ്വരന്മാർ പറയുന്നു. അപ്പോ കർമ്മം, അകർമ്മം, വികർമ്മം എന്നിവയെക്കുറിച്ച് ശരിയായ ധാരണ ഒരു സാധകന് ആവശ്യമാണ് എന്ന് ഭഗവാൻ പറഞ്ഞു. അതിൽ മാനസികവും ശാരീരികവുമായ എല്ലാ വ്യാപാരവും കർമ്മമാണ് അല്ലെ. ഇപ്പോ അതിനാല് അകർമ്മം എന്നാൽ മനസ്സുകൊണ്ടുമുള്ള നിശ്ചലതയാണ് വേണ്ടത്. ശരീരം കൊണ്ട് മാത്രം കർമ്മം ചെയ്യാഞ്ഞാല് അകർമ്മമാവില്ല അല്ലെ. മാനസികമായിട്ടും അതിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആയിക്കൊണ്ട് വേണം, അതിൽ ഒട്ടലില്ലാതെ വേണം കർമ്മം ചെയ്യാൻ. മനസ്സ് ഭഗവാനിൽ ഊന്നിക്കൊണ്ട് വേണം കർമ്മം ചെയ്യാൻ എന്നാണ്. വികർമ്മം എന്നാൽ നിഷിദ്ധമായതാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്. ഇപ്പോ സ്ഥിതപ്രജ്ഞൻ എന്നെ പറഞ്ഞു തന്നു, യോഗി, ത്രിഗുണാതീതൻ എന്നൊക്കെ പറയും. സദാ ആത്മാനന്ദം അനുഭവിക്കുന്നയാള് ഭൗതികമായ ഒന്നിനെയും ആശ്രയിക്കാതെ തന്നെ സന്തോഷം ഉണ്ടാവും അയാൾക്ക് അല്ലെ. എന്താ പറയാ, യോഗി, ത്രിഗുണാതീതനായിട്ട് വർത്തിക്കുന്ന ഒരാൾക്ക് മറ്റൊന്നിനെയും ആശ്രയിക്കേണ്ട സന്തോഷം കിട്ടാൻ. ആളുടെ ഉള്ളിൽ തന്നെ ഉണ്ട് അല്ലെ പരമാനന്ദം. അപ്പോ അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി ഒരു തരത്തിലും ഇന്ദ്രിയ തൃപ്തിക്കുള്ള വാസന ഇല്ലാത്ത ഒരാളായിരിക്കും. ആകയാൽ സ്വകർമ്മങ്ങളെല്ലാം ഭഗവാന്റെ നിത്യദാസനാണെന്ന ജ്ഞാനത്താലെ എല്ലാ കർമ്മഫലങ്ങളും അയാളുടെ ഭസ്മീകരിച്ചു പോയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഭഗവത് ദാസ്യത്തെ കുറിച്ചുള്ള ഈ ജ്ഞാനത്തിന്റെ വികാസം അഗ്നിയുടേതുപോലെയാണ്. ഒരിക്കൽ ജ്വലിച്ചു കിട്ടിയാൽ കർമ്മ പ്രതികരണങ്ങളെ എല്ലാം അത് ചാമ്പലാക്കും. ഇപ്പൊ നമ്മുടെ മൂലസ്വരൂപം എന്താണ്? നമ്മൾ ഭഗവാന്റെ ദാസരാണ് അല്ലെ, നിത്യദാസരാണ് ഭഗവാന്റെ. അപ്പോ ഇങ്ങനെയുള്ള ജ്ഞാനം, നമ്മള് സർവന്റ്, ഭഗവാൻ യജമാനൻ, അങ്ങനെ മനസ്സിലാക്കുക. ഭഗവാന് സേവനം ചെയ്യുക, അത് നമ്മുടെ കടമ. അങ്ങനെ മനസ്സിലാക്കിയവര് ഈ ജ്ഞാനത്തിന്റെ വികാസം, ഇത് അഗ്നി പോലെയാണ്. ഈ അറിവ് ജ്വലിക്കണ അഗ്നി പോലെയാ. ഒരിക്കലും ഇതിങ്ങനെ ജ്വലിച്ചു കിട്ടിയാൽ മതി, പിന്നെ നമ്മുടെ എത്ര കോടി ജന്മങ്ങളിലെ കർമ്മ പ്രതികരണങ്ങൾ പോലും ചാമ്പലായി പോകും. കർമ്മഫലങ്ങളൊക്കെ നിഷ്പ്രഭങ്ങളായി പോയിക്കോളും പിന്നെ അല്ലെ. നമ്മൾ എന്തേ വേണ്ടു? ആ ഭഗവാന്റെ, നമ്മുടെ മൂലസ്വരൂപം, ആ ഭഗവാനുമായിട്ടുള്ള നമ്മുടെ ശാശ്വത ബന്ധത്തിനെ കുറിച്ച് അല്ലെ, ഭഗവാന്റെ നിത്യ ദാസരാണ് നമ്മൾ എന്നുള്ള ആ കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുകയാണ്. ഹരേ കൃഷ്ണ. 20ാമത്തെ ശ്ലോകം. ത്യക്ത്വാ കർമ്മഫലാസംഗം നിത്യതൃപ്തോ നിരാശ്രയ കർമ്മണ്യഭിപ്രവൃത്തോപി നൈവ കിഞ്ചിത് കരോതി സ. തന്റെ പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ആസക്തി കൂടാതെ സദാ സംതൃപ്തനായും സ്വതന്ത്രനായും ഇരിക്കുന്ന ഭക്തൻ എല്ലാവിധ കർമ്മങ്ങളിലും ഏർപ്പെടുന്നുവെങ്കിലും കാമ്യകർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പൊ പറയാണ്, ഈ തന്റെ പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ആസക്തി ഇല്ലാതെ അല്ലെ, ഫലേച്ഛയില്ലാതെ ചെയ്യാം, സദാ സംതൃപ്തനായിട്ടിരിക്കുക, സ്വതന്ത്രനായിട്ടിരിക്കുക അല്ലെ, ആരെ ആശ്രയിക്കേണ്ട. അങ്ങനെ ഉള്ള ഭക്തൻ എല്ലാവിധ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നുണ്ടെങ്കിലും കാമ്യകർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ കർമ്മഫലങ്ങളാലെ ബന്ധിതനുമാവണില്ല. അപ്പൊ ഭഗവാന്റെ ഓടക്കുഴൽ പോലെ ആവണം നമ്മൾ പൊള്ളയായിട്ട്. ഒരു കർമ്മവും യഥാർത്ഥത്തിൽ ചെയ്യണില്ല. ഫലാസക്ത കർമ്മങ്ങളാണ് നമുക്ക് കർമ്മഭാരം ഉണ്ടാക്കി തരണത്. ഇപ്പൊ ഭഗവത് അർപ്പണമായി ചെയ്താലോ അതൊക്കെ ആസ്വാദ്യകരമായിരിക്കും. ഇപ്പൊ ഭൗതികതയിലുള്ള ഒരു വസ്തുവും വ്യക്തിയും ആശ്രയിക്കാൻ കൊള്ളാവുന്നതല്ല. നിത്യതൃപ്തൻ പരമസത്യത്തെ മാത്രമാണ് ആശ്രയിക്കുക. ജ്ഞാനി എപ്പോഴും കർമ്മനിരതനായി തോന്നും, എങ്കിലും യഥാർത്ഥത്തിൽ അയാള് അകർമ്മിയാണ്, മനസ്സുകൊണ്ട് അയാൾ ഒന്നും ചെയ്യുന്നില്ല എന്നാണ്. അപ്പൊ അതൊക്കെയാണ് നമ്മൾ ഈ ശ്ലോകത്തിലൂടെ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ജ്ഞാനിയെ ഭക്തൻ പരിശുദ്ധമായ ഭഗവത് പ്രേമത്തോടെ മാത്രം പ്രവർത്തിക്കുന്നത് കൊണ്ട് കർമ്മത്തിന്റെ ഫലങ്ങളിൽ ആസക്തനല്ല. തന്റെ നിലനിൽപ്പ് പോലും അയാൾക്ക് പ്രശ്നമല്ല. അതെല്ലാം കൃഷ്ണനധീനമാണ്. ഇപ്പൊ പരിശുദ്ധനായിട്ടുള്ള ഭക്തൻ എന്താ? ഭഗവത് പ്രേമത്തോടെയാണ് പ്രവർത്തിക്കുന്നത്.
കർമ്മഫലത്തിൽ ആസക്തനായിട്ടല്ല പ്രവർത്തിക്കുന്നത്. തന്റെ നിലനിൽപ്പ് പോലും പ്രശ്നമല്ല, അല്ലേ? അതെല്ലാം കൃഷ്ണന് അധീനമാണ് എന്ന് വിശ്വസിക്കുകയാണ് ഭക്തൻ. ജ്ഞാനിയെ പ്രശംസിക്കുന്നതിലൂടെ നമ്മെ പ്രചോദിപ്പിക്കുകയാണ്, അല്ലെ, കൊതിപ്പിക്കുകയാണ് ഭഗവാൻ. അത്യധ്വാനം കൊണ്ടൊന്നും ശാന്തി ലഭിക്കില്ല എന്ന് സൂചന നൽകാണ് 21ാമത്തെ ശ്ലോകം. നിരാശീര്യത ചിത്താത്മാ ത്യക്ത സർവപരിഗ്രഹ ശാരീരം കേവലം കർമ്മ കുർവന്നാപ്നോതി കിൽബിഷം. മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായും നിയന്ത്രിച്ചും തന്റെ സമ്പത്തിലും നേട്ടങ്ങളിലും ഉടമസ്ഥ അവകാശബോധം ഉപേക്ഷിച്ചും ജീവിതത്തിന് അത്യാവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടുമിരിക്കുന്ന ജ്ഞാനിക്ക് കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടി വരില്ല. ഇപ്പൊ എന്താ ചെയ്യണ്ടേ? മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായിട്ട് നിയന്ത്രിക്കുക. തന്റെ സമ്പത്തിലോ നേട്ടങ്ങളിലോ ഒന്നും ഉടമസ്ഥ അവകാശം ഇല്ലാണ്ടിരിക്കുക. ജീവിതത്തിന് അത്യാവശ്യമുള്ള കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ള ഒരു ജ്ഞാനിക്ക് ഒരു കർമ്മഫലങ്ങളും ഏൽക്കേണ്ടി വരില്ല എന്നാണ് പറയണത്. അപ്പൊ ആഗ്രഹങ്ങളില്ലാത്ത ഒരു മനസ്സ് ഉണ്ടാക്കിയെടുക്കണം നമ്മള്. ശരീരത്തെ പൂർണ്ണമായി ഭഗവാന്റെ കയ്യിലെ ഒരു ഉപകരണം എന്ന പോലെ കണക്കാക്കാൻ പറ്റണം. ജ്ഞാനിയുടെ ശരീരം മാത്രം ഒരു ഉപകരണം പോലെ പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ കളങ്കമൊന്നും ആ ജ്ഞാനിക്ക് ബാധിക്കുന്നില്ല എന്നാണ്. ഹരേ കൃഷ്ണ. കൃഷ്ണാവബോധമുള്ള മനുഷ്യനെ നയിക്കുന്നത് തന്നെ ഭഗവാന്റെ ഇംഗിതാണ്, അല്ലെ? അയാൾ ഭഗവാന്റെ കയ്യിലെ ഒരു ടൂളാണ്. യന്ത്രത്തിന്റെ ഭാഗങ്ങളെ അവയുടെ നിലനിൽപ്പിന് വേണ്ടി മെഴുക്കിടുകയും ശുചീകരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതുപോലെ ദിവ്യപ്രേമഭരിതമായ ഭഗവത് സേവനത്തിന് ഉതകത്തക്ക വിധം സ്വശരീരത്തെ പുലർത്താൻ വേണ്ടി മാത്രം കൃഷ്ണാവബോധവാനായ ഭക്തൻ പ്രവൃത്തികൾ നിറവേറ്റുന്നു, അല്ലെ? നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് കർമ്മം കൂടി ചെയ്തേ മതിയാവുള്ളൂ. അതിനുവേണ്ടി സ്വശരീരത്തിനെ പുലർത്താൻ വേണ്ടി ഇങ്ങനെ കർമ്മം ചെയ്യണു. പക്ഷെ ഒരു മനസ്സുകൊണ്ട് എങ്ങനെയാ അകർമ്മിയാണ് അയാള്, അല്ലെ? അതുകൊണ്ട് ഒരു കർമ്മ പ്രതികരണങ്ങളും അയാളെ ബാധിക്കില്ല എന്ന് പറയാണ്. കർമ്മ അകർമ്മങ്ങളെ കുറിച്ച് ശരിയായ അറിവുള്ളയാളെ ബുദ്ധിമാൻ അല്ലെങ്കിൽ സ്ഥിതപ്രജ്ഞൻ എന്നൊക്കെ പറയാം. സ്ഥിതപ്രജ്ഞന്റെ മാനസിക തലത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് തുടരുകയാണ് 22ാമത്തെ ശ്ലോകം. യദൃച്ഛാലാഭസന്തുഷ്ടോ ദ്വന്ദ്വാതീതോ വിമത്സര സമസിദ്ധാവസിദ്ധൗ ച കൃത്വാഭിനിബധ്യതേ. താനെ വന്നു ചേരുന്ന നേട്ടങ്ങളാൽ സംതൃപ്തനും ദ്വന്ദ്മുക്തനും നിർമത്സരനും ജയാപജയങ്ങളെ സമഭാവനയോടെ കൈക്കൊള്ളുന്നവനുമായ ഒരാൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും അവയാൽ ബദ്ധനല്ല. എന്താ പറയണേ? തന്നെത്താനെ വന്നു ചേരുന്ന നേട്ടങ്ങളാല് തൃപ്തി ഉണ്ടാവും ഒരു ഭക്തന്. ദ്വന്ദ്മുക്തനായിരിക്കും, നിർമത്സരനായ ഒരാളോട് ഒരു മത്സരത്തിനും പോണില്ല. ജയാപജയങ്ങളെയൊക്കെ സമഭാവനയോടെ കൈക്കൊള്ളുന്നവനുമായ ഒരാൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും അവയാൽ ബദ്ധനല്ല. അപ്പൊ ദ്വന്ദ്വാതീതനായിട്ട് ഭഗവാനിൽ മനസ്സുറപ്പിച്ചു കൊണ്ടിരിക്കണ ഒരു ഭക്തന് അയാൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും കർമ്മഫലങ്ങളാല് ബദ്ധനാവുന്നില്ല എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. സ്ഥിതപ്രജ്ഞന് ശരീരം നിലനിർത്തുക എന്നത് ഒരു പ്രശ്നവുമല്ല. ഭഗവാനിലാണ് ശ്രദ്ധ ഉണ്ടാവുക. സ്വന്തം ശരീരത്തിന്റെ കാര്യത്തിൽ ഒന്നും ശ്രദ്ധയില്ല. ശരീരം നിലനിർത്തേണ്ടത് പ്രകൃതിയാണ്, അല്ലെ? ഒന്നും ലഭിച്ചില്ലെങ്കിലും അങ്ങനെയുള്ള ആൾക്ക് പരാതി ഒന്നുമില്ല. സുഖം ദുഃഖം എന്ന ചിന്ത ഒന്നും ആ ആൾക്ക് ഉണ്ടാവില്ല. എങ്ങും ഭഗവാനെയാണ് ദർശിക്കുക. ഒരേ അവസ്ഥ, ദ്വന്ദ്വാതീതനായിട്ട് യോഗിയുടെ മനോനിലയായിരിക്കും സമചിത്തത. അങ്ങനെ നിരാഗ്രഹിയായിട്ടുള്ള, ഒരു ആഗ്രഹങ്ങളും ഇല്ലാത്ത നിരാഗ്രഹിയായിട്ടുള്ള ഒരാളുടെ ഇന്ദ്രിയങ്ങള് അയാളുടെ വശത്ത് ആയിരിക്കും എന്ന് പറയാണ്. ഇപ്പൊ മറ്റൊരാൾക്ക് ഒരു വസ്തു ഉണ്ട്, എനിക്കതില്ല എന്ന് വരുമ്പോഴാണ് ഈ മത്സര ബുദ്ധി ഉണ്ടാവുക. തദ്വാര അസ്വസ്ഥത ഉണ്ടാവും, അല്ലെ, ഒരു ലൗകികന്. എന്നാൽ ഒരു ഭക്തനോ അങ്ങനെ ആരോടും ഒരു മത്സര ബുദ്ധിയില്ല, അല്ലെ? അയാളുടെ കയ്യിലുള്ളത് എനിക്ക് കിട്ടിയില്ല എന്നോ അങ്ങനെ യാതൊന്നും ഉണ്ടാവില്ല. താൻ എന്താണോ അതില് ആനന്ദം കണ്ടെത്തും. അങ്ങനെയാണ് സ്ഥിതപ്രജ്ഞൻ, യോഗി, ജ്ഞാനി, ഭക്തൻ എന്നൊക്കെ പറയുന്ന ആ കാറ്റഗറിയിൽപ്പെട്ട ആള്. കൃഷ്ണാവബോധത്തിലുള്ള തന്റെ സേവനത്തിന് മറ്റാരുടെയും പ്രവൃത്തി തടസ്സമായി തീരാൻ അനുവദിക്കില്ല. ഭക്തിയുടെ കാര്യത്തില്
ആരെയും തടസ്സപ്പെടുത്താൻ ഭക്തൻ സമ്മതിക്കില്ല. എങ്കിലും ഭൗതിക ലോകത്തിലെ ദ്വന്ദ്ങ്ങളാൽ അസ്വസ്ഥനാകാതെ ഭഗവത് സേവനാർത്ഥം ഏത് ജോലിയിൽ ഏർപ്പെടാനും ഭക്തന് കഴിയും. എന്നാല് ഭഗവത് കാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയില്ല. ഭൗതിക ലോകത്തില് ജീവിക്കുമ്പോ ആ ദ്വന്ദ്ങ്ങളാലെ അസ്വസ്ഥനാകാതെ ഭഗവത് സേവനാർത്ഥം ഏത് പ്രവൃത്തി ചെയ്യാനും മടിയുണ്ടാവില്ല ഒരു ഭക്തന് എന്ന് പറയാണ്. ഒരു ഭക്തന്റെ ചേതോ വികാരം, അതുപോലെ കർമ്മം എങ്ങനെയൊക്കെയാണ് എന്ന്, കർമ്മം, അകർമ്മം, വികർമ്മം, ഇത് മൂന്നും തെറ്റാതെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. കർമ്മം പറഞ്ഞാൽ ഒരാൾ ചെയ്യുന്ന ജോലികൾ, അതല്ലേ ഉദ്ദേശിക്കുന്നത്? വൈദിക വിധി അനുസരിച്ചിട്ട് ഓരോരുത്തർക്കും നിയത കർമ്മങ്ങൾ ഉണ്ടാവും ചെയ്യാൻ. സ്വധർമ്മം എന്നൊക്കെ പറയാം. അത് കൃത്യമായിട്ട് ചെയ്യണം. അതാണ് കർമ്മം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കണേ. അതെ, കർമ്മം ചെയ്താലും അകർമ്മമായിരിക്കും എന്ന് പറയുന്നത് എന്തുകൊണ്ടാ? അതെ, കർമ്മം ലൗകികന്റെ പോലെ കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും മനസ്സെവിടെയാ? നമ്മളുടെ ഭാവനയാണ് ശരിയാവേണ്ടത്. നമ്മുടെ മനസ്സ് എവിടെയായിരിക്കും? ഭഗവാനിലാണ് മനസ്സുറപ്പിക്കണേ. ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് ആ കർമ്മം ചെയ്യണേ എന്ന് വന്നാല് കർമ്മം സാധാരണ ലൗകികനെ പോലെ തന്നെ അയാൾ ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നും. പക്ഷെ അയാള് അകർമ്മമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭഗവത് ആരാധനയായിട്ടാണ് അയാൾ ആ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ക്ലിയർ ആയോ? ശരി. രാജർഷികൾ എന്നറിയപ്പെടുന്നത് ആരെയാണ്? ആരെയാ? രാജർഷികൾ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ. അതെയോ? അത് ഋഷി തുല്യരായിട്ടുള്ള രാജാക്കന്മാര്, ജനക മഹാരാജാവിനെ പോലെയൊക്കെ ഉള്ളവര്, അവരൊക്കെ ഋഷി തുല്യന്മാരാണ്. അവരൊക്കെ യോഗികളുടെ പോലെയുള്ള, എന്നാലും അവര് പ്രജകളുടെ ആവശ്യാർത്ഥം അവര് രാജ്യഭരണം നടത്തണമെന്ന് മാത്രം. രാജസിംഹാസനത്തില് അവര് ഉപവിഷ്ടരാവണു. പക്ഷെ അവരുടെ മനോഭാവം ഋഷി പോലെ, രാജർഷി എന്നാണ് അവരെ പറയാ. ക്ലിയർ ആയോ? എന്താ? അത് ഭഗവാന്റെ അവതാരങ്ങള്. രണ്ടാമത്തെ 3 പുരുഷാവതാരങ്ങള് അല്ലേ? ലീലാവതാരങ്ങള്. അതാണ് പറയണ്ടേ. വിവിധ അവതാരങ്ങളെ പറഞ്ഞാ മതി. 12 അവതാരങ്ങൾ. എല്ലാ അവതാരങ്ങളുടെയും ഉറവിടം ആരാണ്? ഭഗവാൻ കൃഷ്ണനാണ്. എങ്ങനെയുള്ളവർക്കാണ് ഭഗവാന്റെ ശാശ്വതമായ ലോകത്തില് സ്ഥാനം എത്താൻ സാധിക്കുക? ഭഗവാന്റെ ജനനത്തിന്റെയും പ്രവർത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ. അതെ, ഭഗവാന്റെ ജനനത്തിന്റെയും പ്രവർത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ. തേൻകുപ്പിയുടെ ഉപമ വ്യക്തമാക്കുക. അതെന്താ? തേൻകുപ്പിയുടെ പുറം നക്കുന്നത് ജനനത്തിന്റെയും പ്രവൃത്തിയുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ. പുറം നക്കുന്നത് പോലെ ഭഗവത്ഗീതയിൽ ഭൗതികമായി പാണ്ഡിത്യം കൊണ്ട് മോചനം ലഭ്യമല്ല. മോചനം ലഭ്യമല്ല. എന്താ ഒന്നുകൂടെ പറഞ്ഞു? തേൻകുപ്പിയുടെ ഭഗവത്ഗീതയിലെ ആ തത്വം, ഭഗവാൻ പറയാൻ ഉദ്ദേശിച്ച തത്വം ശരിയായി ഗ്രഹിക്കാത്തവരുണ്ടല്ലോ ഭൗതികര്, അവരെ സംബന്ധിച്ച് തേൻകുപ്പിയുടെ പുറം നക്കുന്ന പോലെയാണ് എന്നുള്ളത്. ഭഗവത്ഗീത മുഴുവനായിട്ട് മനസ്സിലാക്കാണ്ട് പുറത്തുള്ളത് മാത്രം. അതെ, ഭൗതികമായിട്ട് എന്ന് വെച്ചാ ശരിയായിട്ട് ഭഗവാൻ എന്താണോ ഉദ്ദേശിച്ചത് അതല്ല. മറ്റു ഭൗതികന്മാരുടെ വ്യാഖ്യാനങ്ങള് പഠിക്കുമ്പോ നമ്മൾ ശരിയായിട്ടുള്ള ജ്ഞാനമല്ല ഗ്രഹിക്കുന്നത്. മനസ്സിലായോ? മനസ്സിലായി. അടുത്തത് പാഷണ്ഡികൾ ആരാണ്?
ദേവന്മാരെയും സർവേശ്വരനെയും ഒരുപോലെ കാണുന്നു. അതെ, പാഷണ്ഡികള്. കൃഷ്ണാവബോധത്തെ ആശ്രയിക്കുന്ന രണ്ട് തരം സർവേശ്വരനെയും ഒരേപോലെ കാണുന്നവർ, മറ്റു ദേവന്മാരെയും. അത് പാഷണ്ഡികൾ. പാഷണ്ഡികൾ. ബോധത്തെ ആശ്രയിക്കുന്ന രണ്ട് തരക്കാർ. ആ, അതാ. ആരൊക്കെ? അഴുക്കാർന്ന് ഭൗതിക വാസനയോട് കൂടിയവരും ഉള്ളവരും കൃഷ്ണാവബോധം ഇല്ലാത്തവരും. ആ അങ്ങനെ പറഞ്ഞാലും മതി. ഒന്നുകൂടെ പറഞ്ഞുതരുമോ? ഭൗതിക വാസനയോട് കൂടിയവര്, അതായത് കൃഷ്ണാവബോധം വരാത്തവര്, കൃഷ്ണാവബോധത്തിലുള്ളവര്, രണ്ടു കൂട്ടര്. 12 മഹാജനങ്ങള്. 7 എഴുതിയിട്ടുണ്ട്. ശുഗദേവൻ, ബലി മഹാരാജാവ് ഒക്കെ എഴുതിയോ? അപ്പൊ ആർക്കും 12 എണ്ണം ഇല്ലാത്ത? എനിക്ക് മുഴുവൻ കിട്ടിയിട്ടില്ല. ഒന്ന് പറഞ്ഞു കൊടുക്കൂ മുഴുവൻ കിട്ടിയവര്. ഗീതമാതാജി മാത്രം പറയൂ. ഗീതമാതാജി മാത്രം പറയൂ. ആ, എന്നാ പിന്നെ ഭാനുമാതാജി പറയൂ. ബ്രഹ്മാവ്, ശിവൻ, നാരദൻ, മനു, കുമാരന്മാർ, കപിലൻ, പ്രഹ്ലാദൻ, ഭീഷ്മർ, ശുകദേവ ഗോസ്വാമി, യമൻ, നാരദൻ, ബലി ചക്രവർത്തി. പിന്നെ കഴിഞ്ഞോ? കിട്ടിയില്ലേ ഇപ്പൊ? ആ, കിട്ടി. 12 മഹാജനം. ഇനി കർമ്മ അകർമ്മം വ്യക്തമാക്കുക. കർമ്മം ഭഗവാന് അർപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മം വികർമ്മം വ്യക്തമാക്കുക. ആ, അത് വ്യക്തമായിട്ട് പഠിക്കണം കേട്ടോ എല്ലാവരും. വൈദിക വിധി അനുസരിച്ചുള്ള സ്വധർമ്മം, അതാണ് കർമ്മം. കർമ്മം ഭഗവാനിൽ മനസ്സർപ്പിച്ച് ചെയ്യുന്ന കർമ്മങ്ങൾ അകർമ്മം. അകർമ്മം. പ്രതികരണമില്ലാത്ത കർമ്മവും അകർമ്മം. അകർമ്മാണ്. വികർമ്മം എന്ന് വെച്ചാലോ വൈദിക നിഷിദ്ധമായിട്ടുള്ള കർമ്മം, ചെയ്യാൻ പാടില്ലാത്ത കർമ്മം വികർമ്മം. ഭക്തിയുത സേവനം അകർമ്മം അല്ലേ? ഭക്തിയുത സേവനം അകർമ്മാണ്. അതിന് കർമ്മബന്ധനങ്ങളൊന്നും ബാധിക്കില്ല. അങ്ങനെ ചെയ്യുമ്പോ ആ കർമ്മമാണ് ശ്രേഷ്ഠമായിട്ടുള്ള കർമ്മം. പ്രതികരണങ്ങൾ ഇല്ലാത്ത കർമ്മം. അതെ, ഏതായില്ലല്ലോ യജ്ഞങ്ങൾ. അതായിട്ടില്ല. അത് അടുത്ത ദിവസം. വേറെ എന്തെങ്കിലും ഉണ്ടോ സംശയം? വേറെന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഒന്ന് പറഞ്ഞു കൊടുക്കൂ. അകർമ്മം ഭഗവാനിൽ മനസ്സർപ്പിച്ച് ചെയ്യുന്ന കർമ്മങ്ങൾ അകർമ്മം. പ്രതികരണമില്ലാത്ത കർമ്മവും അകർമ്മം. എല്ലാം പഠിച്ചു. എഴുതിയോ? ഭക്തിയുടെ സേവനം വികർമ്മമാണ്. വൈദിക നിഷിദ്ധമായിട്ടുള്ള കർമ്മം വികർമ്മം. പറഞ്ഞുതരൂ. വൈദിക നിഷിദ്ധമായിട്ടുള്ള കർമ്മം വികർമ്മം. കിട്ടിയോ? എല്ലാവരും മാസ്റ്ററായി ഇപ്പൊ ഭഗവത്ഗീതയുടെ. എഴുതിയെടുക്കണേ. ഒന്നുകൂടി പറയാറോ മാതാജി? ആശ്രയിക്കുന്ന 2 തരക്കാര്. 2 തരക്കാരെ പറഞ്ഞു കൊടുക്കൂ. അത് ഞാൻ എഴുതിയിട്ടില്ല. ഭൗതിക വാസന അതന്നെയല്ലേ? ഭൗതിക വാസന കൃഷ്ണാവബോധത്തോടുള്ളവരും അല്ലെ? നാലാമത്തെ ഭഗവാന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ. 5-ാമത്തെ ഒന്ന് തേൻകുപ്പിയുടെ ഒന്ന് കിട്ടേണ്ടത്. ഭഗവത്ഗീത ശരിയായിട്ടുള്ള ശരിയായി ഗ്രഹിക്കാതെ, ഉദ്ദേശിച്ചത് മനസ്സിലാക്കാതെ ചെയ്യുന്ന ഇതാണ്. മറ്റുള്ളവരുടെ വ്യാഖ്യാനം പഠിച്ചാൽ അവർ തേൻകുപ്പി പോലെയാവും. പുറന്നക്കുന്ന പോലെ.
മനസ്സിലാക്കാതെ ഭഗവത്ഗീതയിലെ തത്വം മനസ്സിലാക്കാതെ മറ്റുള്ളവരുടെ വിമർശനം പഠിച്ചാൽ അവർ തേൻകുപ്പി പോലെയാണ്. ഭൗതികവാദികളൊക്കെ എഴുതണതേ പഠിച്ചു കഴിഞ്ഞാല് ശരിയായിട്ടുള്ള ജ്ഞാനം നമുക്ക് കിട്ടില്ല. ശരിയായിട്ടുള്ള മധുരം കിട്ടണമെങ്കിൽ തേൻ കുടിക്കണം, അല്ലാണ്ട് പുറം നക്കിയാ പറ്റില്ല. അതാണ്. എല്ലാം കിട്ടി. എല്ലാം കിട്ടി. ഇനി എന്താ വേണ്ടേ? ഇനി എന്തെങ്കിലും അറിയാനുണ്ടോ? എല്ലാരും നാമൊക്കെ ജപിക്കുക, ഭക്തിയിലൊക്കെ മുന്നോട്ട് വരിക പെട്ടെന്ന് തന്നെ. ഹരേഷ്ണ മാതാജി എല്ലാവരും സ്ഥിരം കയറണേന്ന് പറഞ്ഞാൽ മതി. ഇത് 2 ദിവസം കയറിയാൽ പിന്നെ 2 ദിവസം കയറൂല. നമുക്ക് ജൂലി മാതാജി, നമുക്ക് രണ്ടുപേർക്കും മാത്രം വേറൊരു ജോലി ഇല്ലാത്ത കാരണം നമ്മൾ അതെ എന്നും അതെ വരും. അവർക്കൊക്കെ എന്നും ഓരോരോ ജോലികൾ, എന്ത് എന്നും ചെയ്യാൻ തിരക്കാ. പറ്റും? അതെ അതെ നമ്മൾ ഒരു ഇന്നലെ ഞാൻ വീട് അകത്ത് മുഴുവൻ 4 പെയിന്റേഴ്സാണ്. ഞാൻ അവരോട് വിട്ടിട്ട് അവിടെ വന്നിരിക്കണം. ഇന്നലെ ഏറ്റുമാനൂർ അമ്പലത്തിൽ കല്യാണത്തിന് പോയിട്ട് വന്നപ്പോ ഞാൻ കേറി, പക്ഷെ എഴുതാനൊന്നും പറ്റിയില്ല, ബുക്കില്ലായിരുന്നു. ക്ലാസ് അറ്റൻഡ് ചെയ്തു. കണ്ടോ, ഇവർക്കൊക്കെ എല്ലാവർക്കും ഉണ്ട് ഓരോരോ കാര്യങ്ങൾ. നമുക്ക് ഒന്നും ഒരു കാര്യമില്ല. നമ്മൾ ഇവിടെ ഉണ്ടാവും എപ്പോഴും. എനിക്കും കിട്ടി മാതാജി ബുക്ക്. ആ യഥാരൂപം. ഞാൻ ചെട്ടിമംഗലത്തിൽ പൊങ്കാല ഇടാനിരിക്കുക, അപ്പോഴും ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുക. കുറച്ച് പേരുണ്ട് കേട്ടോ, എന്നും വരണ ഒരു കുറച്ച് പേരൊക്കെ ഉണ്ട്. ഇല്ലാന്ന് പറയാൻ പറ്റും. ഇല്ലാന്നൊന്നും പറയാം. അതും വീഡിയോ ഓൺ ചെയ്ത് ഇരുന്നിട്ട് നല്ലതായിട്ട് കാണാം. അവരൊക്കെ ഡെഡിക്കേറ്റഡ് ആണ്. അവർക്കൊക്കെ എപ്പോഴും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും. വേഗം ഭക്തിയിൽ പുരോഗമിക്കാൻ സാധിക്കട്ടെ. ബാക്കിയുള്ളവർക്ക് ബ്ലാക്ക് ബോക്സിൽ തന്നെ ഇരിക്കട്ടെ അല്ലേ? എനിക്ക് ഒരു ദിവസം ഉത്സവമായിട്ട് വരാൻ പറ്റിയില്ല. അവിടെ ചെണ്ടക്കൊട്ടൊക്കെ ആയിട്ടാണ് ക്ലാസ് കേൾക്കാനും പറ്റിയില്ല. ബാക്കി എല്ലാ ദിവസവും ഞാൻ വന്നിട്ടുണ്ട്. ഭഗവത് കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോ ഭഗവാൻ അവിടെ വരും. ഭഗവാന്റെ കാര്യങ്ങൾ, ഭഗവത്ഗീതയൊക്കെ പറയുമ്പോ ഭഗവാൻ അവിടെ സന്നിഹിതനാവും എന്നാ പറയാ. അപ്പൊ നമ്മളുടെയൊക്കെ മുഖം ഭഗവാൻ ഒന്ന് കണ്ടാ നല്ലതല്ലേ? എല്ലാവരും ഈ ബ്ലാക്ക് ബോക്സ് ആയിട്ട് ഇരുന്നാ എന്തിനാ? മാതാജി ഇപ്പം ചെട്ടുകുളങ്ങര അമ്പലത്തിൽ ഇരിക്കുക. അതെയോ? അങ്ങനെ ചില എക്സെപ്ഷണൽ കേസസ് ഒക്കെ വരുമ്പോ പിന്നെ കുഴപ്പമില്ല. എന്നും അങ്ങനെ ചെയ്യണവരുണ്ട്. ഇല്ല മാതാജി, നാളെ ചെട്ടുകുളങ്ങര അമ്പലത്തിൽ പൊങ്കാലയാ. ഞാനതിന് ഇന്നേ വന്നു. ഇന്ന് ചെട്ടുകുളങ്ങര അമ്മയുടെ പിറന്നാളാ, മകരഭരണി. അതിന് ഞാന് പിന്നെ മാതാജിയുടെ പേര് പറഞ്ഞ് ഞാനും പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഹരേ കൃഷ്ണ, ഹരി ബോൾ. സുഖമായിട്ടിരിക്കാൻ, ആരോഗ്യത്തോടെ എന്റെ മാതാജി എനിക്ക് കാണാന്. ഹരി കൃഷ്ണ, ഹരി ബോൾ, ഹരി ബോൾ. എല്ലാവർക്കും മാതാജി ഞാനൊരു അസൽ കൃഷ്ണ ഭക്തയാ. പക്ഷെങ്കില് എനിക്ക് ചെട്ടുകുളങ്ങര അമ്മ വളരെ കൂട്ടായി. ഞാൻ എന്റെ എല്ലാ മാതാജിമാർക്കും വേണ്ടി ഞാൻ ചെട്ടുകുളങ്ങര അമ്മയോട് പ്രാർത്ഥിച്ചു. ഹരേഷ്ണ മാതാജി എനിക്കൂടെ വേണ്ടി പ്രാർത്ഥിക്കണേ. എല്ലാവർക്കും വേണ്ടി, ഫാമിലിക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിച്ചിട്ടുണ്ട് രാവിലെ വന്ന ഉടനെ. ഇന്ന് ഞാനിവിടെ ഇരുന്നിട്ട് നാളെ പൊങ്കാല ഇട്ടിട്ട് രാവിലെ നിർമാല്യം കണ്ടിട്ട് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ട് പൊങ്കാല ഇട്ടിട്ടേ ഞാൻ പോവുള്ളൂ. എല്ലാവർക്കും മാതാജിക്ക് നല്ലത് പറട്ടെ, ഭഗവാൻ അനുഗ്രഹിക്കട്ടെ, ഫാമിലിക്കും എല്ലാവർക്കും വേണ്ടി. കണ്ടോ, അങ്ങനെ എല്ലാവർക്കും ആ മനസ്സുണ്ടാവില്ല. കണ്ടോ മാതാജിയുടെ എത്ര നല്ല മനസ്സാ. ഇല്ല, ഞാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കത്തില്ല. ഞാൻ എനിക്കുള്ള എല്ലാവർക്കും, നിങ്ങളെല്ലാരും ഇപ്പൊ നിങ്ങളല്ല, നമ്മളെല്ലാരും ഒന്നാ. ഞാൻ അങ്ങനെ കാണുന്ന കൂട്ടത്തില. പിന്നെ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ, ഭഗവാൻ അനുഗ്രഹിക്കട്ടെ, അമ്മ അനുഗ്രഹിക്കട്ടെ, എല്ലാരെയും ആരോഗ്യം തരട്ടെ എല്ലാവർക്കും. നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ എല്ലാമായി ആരോഗ്യം ഉണ്ടെങ്കിൽ ഭഗവാന് വേണ്ടി, ഭഗവാനോട് ഞാൻ പ്രാർത്ഥിക്കുക എല്ലാവർക്കും വേണ്ടി. ഞാൻ പൊങ്കാല ഇടുമ്പോഴും എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഒന്നും വിഷമിക്കണ്ട, ഭഗവാനും അമ്മയെ അനുഗ്രഹിക്കും എല്ലാരും. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. എനിക്ക് എല്ലാരെയും വിട്ടുപിരിഞ്ഞിരിക്കാൻ വയ്യാതെ ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്തേ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നാളെ കാണാം കേട്ടോ.